Hare Krishna, Hare Hare Rama, Hare Hare, Hare Krishna, Hare Rama, Hare Rama, Rama Rama, Hare Krishna, Hare Hare, Hare Hare Krishna, Hare Krishna, Hare Rama, Hare Hare Rama, Krishna, Hare Krishna, Krishna Hare Hare, Hare Krishna, Rama, Rama, Hare Hare Hare, Hare, Krishna, Hare Hare, Hare Hare Rama, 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 Hare Hare, Hare Krishna, Hare Krishna, Hare Hare, Hare Rama, Rama, Rama Hare Krishna, Rama, Hare Krishna, Krishna Krishna, Hare Hare Hare, Hare, Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna, Hare Hare, Hare Rama, Rama, Hare Hare, Krishna, Hare Krishna, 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 Hare Hare, Hare Krishna, Rama, Hare Rama, Hare Hare Hare, Hare. Hare Hare Krishna, Siddhartha Govinda Mandira School Mangalore. Srimad Bhagavatam ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനഞ്ജനാശലാഘയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം സുഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീ വിശാഖാനിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹനം സർവാനന്ദകരം പരം ഹരിനാമ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യാനാംനേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തത്ഭക്തായ നമഃ. പ്രഭുപാദ് की जय, गुरुमहाराज की जय, निताय गौर प्रेमानंदे हरि हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारग मद्भाग्या मदानंदा नमस्तुते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതത്തിൽ നിന്ന് നമ്മള് 7ാമത്തെ സ്കന്ധത്തില് 9ാമത്തെ അധ്യായത്തില് നരസിംഹ ഭഗവാനി ഭക്തപ്രഹ്ലാദൻ പ്രാർത്ഥനകൾ അർപ്പിച്ച് ശാന്തനാക്കുന്നു. അപ്പൊ ആ ഭാഗങ്ങളില് അത് ഞാൻ വായിക്കാം. എല്ലാ ശ്ലോകങ്ങളും നമുക്ക് എടുക്കാൻ കഴിയില്ല. പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ എടുക്കാം, ബാക്കി വിവർത്തനം നോക്കാം. ഓക്കെ. അപ്പൊ എല്ലാവർക്കും ശ്ലോകം ചൊല്ലാൻ ഇന്ന് അവസരമില്ല. നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഈ ഒരു ശ്ലോകം ചൊല്ലാം. ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് ഒരു 5ാമത്തെ സ്കന്ധത്തിലുള്ള ശ്ലോകമാണ്. അത് നമുക്ക് നോക്കാം. 5, 18, 8 അത് നമുക്ക് എല്ലാവർക്കും കൂടി ചൊല്ലാം. അപ്പൊ ഇന്ന് എല്ലാവരും കൂടുതലായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ചും നമ്മുടെ ഗുരുമഹാരാജിന് വേണ്ടിയിട്ട്, ഗുരുമഹാരാജിന്റെ ആരോഗ്യത്തിനൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കുക എല്ലാവരും. ഓക്കെ. ഓം നമോ ഭഗവതേ നരസിംഹായ. നമസ്തേജസ്തേജസേ ആവിരാവിർഭവ വജ്രനഗ വജ്രദ്രംഷ കർമാശയൻ രന്ദയാ രന്ദയാ തമോ ഗ്രസ ഗ്രസ. ഓം സ്വാഹ. അഭയമഭയമാത്മനി ഭൂയിഷ്ട. ഓം ശ്രൗം.
കുറച്ച് കടുകട്ടിയായിട്ടുള്ള വാക്കുകളാണ്, വരികളാണ് നമുക്ക് ചൊല്ലാൻ. കുറച്ച് ചെറിയ ചെറിയ വേർഡായിട്ട് ചൊല്ലാമെന്നാണ്. ഓം നമോ ഭഗവതേ നരസിംഹായ. ഓം ഓം നമോ നമോ ഭഗവതേ നരസിംഹായ. നമസ്തേജസ്തേജസേ ആവിരാവിർഭവന വജ്രനഗ വജ്രദ്രംഷ്ട കർമാശയൻ രന്തയാ തമോഗ്രസഗ്രസ അഭയമഭയമാത്മനി ഭൂയിഷ്ഠ ഓം ശ്രൗം ഓം നമോ ഭഗവതേ നരസിംഹായ. നമസ്തേജസ്തേജസേ അവിരാവിർവജ വജ്രനഗ വജ്രദ്രംഷ്ട കർമാശയൻ രന്തയ രന്തയ തമോ ഗ്രസ ഓം സ്വാഹ ഭയമഭയമാത്മനി ഭൂയിഷ്ഠ ഓം ശ്രൗം കൃഷ്ണ. ഞാൻ ഇതിന്റെ വിവർത്തനം വായിക്കാം. 7ാം സ്കന്ധത്തിലാണ് നരസിംഹ ഭഗവാനെ കുറിച്ച് കൂടുതലായിട്ടും പറയുന്നത്. എന്നാൽ 5ാം സ്കന്ധത്തിൽ ഓരോരോ പ്രാർത്ഥനകളെ കുറിച്ച് പറയുന്നു. ജംബുദ്വീപിലെ നിവാസികൾ ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ. അപ്പൊ അതിൽ പറയുന്നതാണ് ഈ ശ്ലോകം. ശ്രീമദ് ഭാഗവതത്തിൽ അതിന്റെ വിവർത്തനം ഞാൻ വായിക്കാം. എല്ലാ ശക്തികളുടെയും ഉറവിടമായ നരസിംഹ ഭഗവാനി, ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇടിമിന്നൽ പോലുള്ള നഖങ്ങളും ദന്തങ്ങളുമുള്ള അലയോ എന്റെ ഭഗവാനെ, ഈ ഭൗതിക ലോകത്തിൽ ഫലേച്ഛ കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ രാക്ഷസ തുല്യങ്ങളായ ആഗ്രഹങ്ങൾ ദയവായി തുടച്ചു നീക്കിയാലും, ദയവായി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രത്യക്ഷനായി ഞങ്ങളുടെ അജ്ഞത അകറ്റിയാലും, അതുമൂലം ഈ ഭൗതിക ലോകത്തിൽ അസ്തിത്വത്തിന് വേണ്ടിയുള്ള സമരത്തിൽ ഞങ്ങൾക്ക് നിർഭയരായി തീരാൻ കഴിയും. എന്താ പറയുന്നത്? നമ്മളെ ഈ ഭൗതിക ലോകത്തിലുള്ള ഫലേച്ഛ കർമ്മങ്ങളുടെ ഒക്കെ ആഗ്രഹങ്ങളൊക്കെ തുടച്ചു നീക്കിയിട്ട് അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രത്യക്ഷനാവുകയും ഞങ്ങളുടെ അജ്ഞതകളൊക്കെ അകറ്റുകയും അങ്ങനെ ഈ ഭൗതിക ലോകത്തിന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണം പ്രാർത്ഥിക്കുന്നു. ഓക്കെ, നമുക്ക് 7ാമത്തെ സ്കന്ധത്തിലുള്ള ആ പ്രാർത്ഥനകൾ നോക്കാം. ഓക്കെ, അതിനാൽ കുറച്ച് പ്രധാനപ്പെട്ട വരികൾ ചൊല്ലാൻ, ബാക്കിയൊക്കെ വായിച്ചിട്ട് പോവാം. എന്ന വേഗത്തിൽ എല്ലാ ശ്ലോകങ്ങളും എടുത്താൽ നമുക്ക് ചിലപ്പോൾ തീരില്ല. അതുകൊണ്ടാണ്. ഓക്കെ, ശ്രീമദ് ഭാഗവതം 7ാം സ്കന്ധം 9ാം അധ്യായം ശ്ലോകം 8 മുതലാണ് ഭക്തപ്രഹ്ലാദന്റെ പ്രാർത്ഥനകൾ ആരംഭിക്കുന്നത്. അപ്പൊ അത് എല്ലാ എന്താ പറയാ, നരസിംഹ ഭഗവാൻ
പ്രത്യക്ഷനായപ്പോൾ ആ ഉഗ്ര നരസിംഹ ഭഗവാനെ ശാന്തനാക്കാനായിട്ട് ആരാലും കഴിയുന്നുണ്ടായിരുന്നില്ല. ബ്രഹ്മാവിനോ മറ്റുള്ള മഹാദേവനോ സാക്ഷാൽ ലക്ഷ്മി ദേവിക്ക് പോലും സാധിച്ചില്ല അല്ലെ. അപ്പോഴേ എല്ലാവരും ചേർന്ന് ഭക്തപ്രഹ്ലാദന്റെ അടുത്ത് അപേക്ഷിക്കുകയും അങ്ങനെ ഭക്തപ്രഹ്ലാദൻ ഭഗവാനെ ശാന്തനാക്കുകയും ചെയ്തു. ഇപ്പം ബ്രഹ്മാവാണ് പറഞ്ഞിട്ടുള്ളത്. നാരദമുനി വിവരിക്കുന്നതാണ് ഈ ഭാഗങ്ങൾ. നാരദമുനി തുടർന്നു, അലി രാജൻ ഉത്കൃഷ്ട ഭക്തനായ പ്രഹ്ലാദൻ കേവലം 5 വയസ്സുള്ള ചെറു ബാലകനായിരുന്നെങ്കിലും ബ്രഹ്മാവിന്റെ വാക്കുകൾ അംഗീകരിച്ച് സാവധാനം നരസിംഹ ഭഗവാന്റെ മുമ്പിലേക്ക് ചെന്ന് കൈകൾ കൂപ്പി താണു വണങ്ങി ആദരപൂർണമായ പ്രണാമങ്ങൾ അർപ്പിച്ചു. കേവലം ഒരു ചെറു ബാലകനായ പ്രഹ്ലാദൻ തന്റെ പങ്കജങ്ങൾക്ക് മുന്നിൽ ദണ്ഡ നമസ്കാരം ചെയ്ത് കിടക്കുന്നത് കണ്ട നരസിംഹ ഭഗവാൻ ഭക്തനോടുള്ള സ്നേഹത്താൽ അത്യന്തം നിർവൃതനായി പ്രഹ്ലാദനെ പിടിച്ചുയർത്തി ഭഗവാൻ അദ്ദേഹത്തിന്റെ കരപങ്കജം ബാലകന്റെ ശിരസിൽ വെച്ചു. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന്റെ കരം സ്വന്തം ഭക്തന്മാരിലെല്ലാം നിർഭയത്വം സൃഷ്ടിക്കുവാൻ സർവദാ സന്നദ്ധമാണ് അല്ലെ. അതേ കൈകൾ കൊണ്ട് തന്നെയാണ് നേരത്തെ ഹിരണ്യകശിപുവിന്റെ മാറിടം പിളർക്കുകയുണ്ടായത് അല്ലെ. തവ കര കമലവരെ നമ്മൾ ചൊല്ലുന്നു. അപ്പൊ അതേ ഭഗവാന്റെ ആ താമര കൈകൾ കൊണ്ട് ഭക്തപ്രഹ്ലാദനെ അനുഗ്രഹിച്ചു എന്ന് പറയും. ശിരസിൽ നരസിംഹ ഭഗവാന്റെ കരസ്പർശം ഉണ്ടായതോടെ പ്രഹ്ലാദൻ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തനായി പരിശുദ്ധനായി തീർന്നു. തന്മൂലം അദ്ദേഹം തൽക്ഷണം അതീന്ദ്രതയിൽ പ്രതിഷ്ഠിക്കപ്പെടുകയും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഭക്തിഹർഷത്തിന്റെ സകല ലക്ഷണങ്ങളും പ്രകടമാവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഹൃദയം പ്രേമനിർഭരമാവുകയും കണ്ണുകൾ അശ്രുപൂർണങ്ങളാവുകയും ചെയ്തു. അപ്രകാരം അദ്ദേഹത്തിന് ഭഗവാന്റെ പാദപങ്കജങ്ങൾ ഹൃദയാന്തർഭാഗത്ത് സമ്പൂർണമായി പിടിച്ചടക്കാൻ കഴിഞ്ഞു. പ്രഹ്ലാദ് മഹാരാജ് സമ്പൂർണ്ണ സമാധിയിൽ ഹൃദയവും കാഴ്ചയും നരസിംഹ ഭഗവാനുമേൽ പൂർണ്ണമായി ഉറപ്പിച്ചു. ആവിധം ദൃഢമനസ്കനായ അദ്ദേഹം പ്രേമത്താൽ പതറിയ ശബ്ദത്തിൽ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ ആരംഭിച്ചു. 8 മുതലാണ് പ്രാർത്ഥനകൾ ആരംഭിക്കുന്നത്. ശ്രീ പ്രഹ്ലാദുവാച ബ്രഹ്മാദയസുരഗണാ മുനയോദാ സിദ്ധഃ സത്യൈകദാനാം മദയോ വജസാം പ്രവാഹൈ നരാദിതും പുരുഗുണൈ മധുനാപി വിപ്രുഃ കിം ദോഷ്ടുമർഹതി സ മേ ഹരി രുഗ്രജാദേഹി. ഭക്തപ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞു, അസുരന്മാരുടെ കുടുംബത്തിൽ ജനിച്ച എനിക്ക് ഭഗവാനെ സംതൃപ്തനാക്കാൻ ഉചിതമായ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ എങ്ങനെയാണ് കഴിയുക? ബ്രഹ്മദേവന്റെ നേതൃത്വത്തിലുള്ള ദേവന്മാരും അതുപോലുള്ള വിശുദ്ധ വ്യക്തികളും ഗുണികളും ഉന്നത യോഗ്യതകളുള്ളവരായിട്ടും ശ്രേഷ്ഠങ്ങളായ വാക്കുകളുടെ പ്രവാഹത്തിലൂടെ ഭഗവാനെ പ്രസാദിപ്പിക്കുവാൻ ഇതുവരെ അവർക്കും പോലും കഴിഞ്ഞിട്ടില്ല. ആ സ്ഥിതിക്ക് എന്റെ കാര്യം എന്തു പറയാൻ? ഞാൻ ഒട്ടും യോഗ്യനല്ല അല്ലെ. അസുരനായിട്ടുള്ള ഹിരണ്യകശിപുവിന്റെ പുത്രനാണ് അല്ലെ. അതുകൊണ്ട് പറയുന്നത് എനിക്ക് ഇത്രയൊന്നും യോഗ്യതയില്ല അങ്ങേക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ അർപ്പിക്കാൻ എന്ന് പറയും. ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. പ്രഹ്ലാദ് മഹാരാജാവ് തുടർന്നു, ഒരുവന് സമ്പത്ത്, കുലീന കുടുംബം, സൗന്ദര്യം, തപസ്, വിദ്യാഭ്യാസം, ഇന്ദ്രിയ വൈദഗ്ധ്യം, തേജസ്, സ്വാധീനം, കായിക ശക്തി, ശുഷ്കാന്തി, ബുദ്ധി, നിഗൂഢ യോഗശക്തി എന്നിവകളെല്ലാം ഉണ്ടായേക്കാം. പക്ഷേ ഈ യോഗ്യതകൾ കൊണ്ടൊന്നും പരമദിവ്യപുരുഷനായ ഭഗവാനെ സംതൃപ്തനാക്കാൻ കഴിയുകയില്ലെന്ന് ഞാൻ കരുതുന്നു. എന്നിരുന്നാലും ഒരുവന് ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ സംതൃപ്തനാക്കാൻ കഴിയും. ഗജേന്ദ്രൻ ഇത് ചെയ്തു. അതിനാൽ ഭഗവാൻ അവനിൽ സംതൃപ്തനായി. പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, സമ്പത്തും മറ്റുള്ള ജ്ഞാനവും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. എങ്ങനെയാണ് ഭഗവാനെ സംതൃപ്തനാക്കാനായി കഴിയും? അല്ലെ, ഭക്തിയിലൂടെ മാത്രമേ, ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു ഉദാഹരണം പറയുന്നു, ഗജേന്ദ്രൻ ഇങ്ങനെ ചെയ്യുകയും ഭഗവത് കാരുണ്യം ലഭിക്കുകയും ചെയ്തു. ഒരു ബ്രാഹ്മണന് 12 വിധങ്ങളിലുള്ള ബ്രാഹ്മണീയ യോഗ്യതകൾ ഉണ്ടായാലും ഭഗവാന്റെ പാദപങ്കജങ്ങൾക്ക് വിമുഖനും അഭക്തനുമാകുന്ന പക്ഷം അവൻ നിശ്ചയമായും ശമാംസം ഭക്ഷിക്കുന്നവനെങ്കിലും എല്ലാ മനസ്സും വാക്കുകളും കർമ്മങ്ങളും സമ്പത്തും ജീവനും പരമോന്നതനായ ഭഗവാന് സമർപ്പിക്കുന്ന ഭക്തനേക്കാൾ താഴെയാണ്. ആ വിധത്തിലുള്ള ഒരു ഭക്തൻ അത്തരത്തിലുള്ള ഒരു ബ്രാഹ്മണനേക്കാൾ ഉത്തമനാണ്. കാരണം ഭക്തനെ അവന്റെ കുടുംബത്തെ മുഴുവൻ ശുദ്ധീകരിക്കാൻ കഴിയുമ്പോൾ മിഥ്യാഹങ്കാരത്തിന്റെ പദവിയിൽ കഴിയുന്ന ബ്രാഹ്മണൻ എന്ന് വിളിക്കപ്പെടുന്നവന് അവന്റെ കുടുംബത്തെ എന്നല്ല അവനെ പോലും ശുദ്ധീകരിക്കുവാൻ കഴിയില്ല.
ബ്രാഹ്മണന്റെ യോഗ്യതകളൊക്കെ ഉണ്ടായിട്ടും അവൻ ഭഗവാനെ ആരാധിക്കുന്നില്ലെങ്കിൽ, ഭഗവാന്റെ ഭക്തനല്ലെങ്കിൽ, അദ്ദേഹം ഒരു പട്ടിമാംസം കഴിക്കുന്ന ഒരു എന്താ പറയാ, ഒരാളെക്കാളും ഒരു ചണ്ടാളന്റെ കുലത്തിലുള്ളവനേക്കാളും ഒട്ടും യോഗ്യനല്ല എന്ന് പറഞ്ഞു. ചണ്ടാലനായിട്ടുള്ള ആളാണെങ്കിലും, ചണ്ടാലന്റെ കുടുംബത്തിൽ ജനിച്ചിട്ടുള്ളതാണെങ്കിലും, അദ്ദേഹത്തിന്റെ മനസ്സും വാക്കും ശരീരവും ഒക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു ബ്രാഹ്മണനേക്കാളും യോഗ്യനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തെ മുഴുവനായിട്ടും മോചിപ്പിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ബ്രാഹ്മണൻ എന്ന് പറയുന്ന ആൾക്ക് തന്നെ മോചിപ്പിക്കുവാനായിട്ട് സാധിക്കില്ല എന്ന് പ്രഹ്ലാദ് പറയുന്നു. പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പരമദിവ്യോത്തം പുരുഷനായ ഭഗവാൻ എല്ലായ്പ്പോഴും സ്വയം സംതൃപ്തനാണ്. ആയതിനാൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഭഗവാന് സമർപ്പിക്കപ്പെട്ടാൽ ആ സമർപ്പണം ഭഗവാന്റെ കാരുണ്യത്താൽ ഭക്തന്റെ പ്രയോജനത്തിനാണ്. കാരണം ഭഗവാന് ആരിൽ നിന്നും സേവനം ആവശ്യമില്ല. ഉദാഹരണത്തിന്, ഒരുവന്റെ മുഖം അലങ്കരിക്കപ്പെടുന്ന വശം കണ്ണാടിയിൽ തെളിയുന്ന അവന്റെ മുഖത്തിന്റെ പ്രതിബിംബവും അലങ്കരിക്കപ്പെട്ടതായിട്ട് കാണപ്പെടും. ഭഗവാനെ എല്ലാം ഉണ്ട് അല്ലെ. ഭഗവാൻ നമ്മളിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കുന്നത്, ഭഗവാന് നമ്മളെ എന്തെങ്കിലും സമർപ്പിച്ചു കഴിഞ്ഞത് അത് ഭഗവത് കാരുണ്യമായിട്ട് കരുതണം. നമ്മൾ സമർപ്പിച്ചിട്ട് വേണ്ട ഭഗവാന് സംതൃപ്തനാകാനായിട്ട് അല്ലെ. ബ്രഹ്മസംഹിതയിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ലക്ഷ്മി സഹസ്രശത സംഭവ 10,000-കണക്കിന് ലക്ഷ്മിമാർ സദാസമയം സേവനം ചെയ്യാനായിട്ട് തയ്യാറാണ്. അപ്പോ ഇവിടെ പറയുന്നത് ഭഗവാനെ അങ്ങനെ നമ്മൾ എന്തെങ്കിലും സമർപ്പിക്കുന്നത് അത് ഭഗവാന് വേണ്ടിയിട്ടല്ല, നമ്മുടെ പ്രയോജനത്തിനാണ് അല്ലെ. അത് ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ നമുക്കാണ് അതിന്റെ കാരുണ്യം ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. ഉദാഹരണം പറയുന്നു, ഒരു കണ്ണാടിയിൽ നമ്മുടെ മുഖം അലങ്കരിക്കുകയാണെങ്കിൽ നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ ആ പ്രതിബിംബവും അലങ്കരിക്കപ്പെട്ടതായിട്ട് കാണും. ആയതിനാൽ ഞാൻ അസുര കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും എന്റെ ബുദ്ധി അനുവദിക്കുന്നിടത്തോളം പൂർണ്ണമായി പരിശ്രമിച്ച് ഒരു സംശയവും കൂടാതെ ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുവാൻ എനിക്ക് കഴിയട്ടെ. അജ്ഞത മൂലം ഭൗതിക ലോകത്തിൽ പ്രവേശിക്കുവാൻ നിർബന്ധനായ ഏതൊരുവനും ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ഭഗവത് മഹിമകൾ ശ്രവിക്കുകയും ചെയ്താൽ ഭൗതിക ജീവിതം ശുദ്ധീകരിക്കപ്പെടും. അല്ലയോ ഭഗവാനെ, അതീന്ദ്രിയ അവസ്ഥയിൽ പ്രതിഷ്ഠിതനായ ബ്രഹ്മദേവന്റെ നേതൃത്വത്തിലുള്ള ദേവന്മാരെല്ലാം അങ്ങയുടെ ഭഗവത് പദത്തിന്റെ ആത്മാർത്ഥതയുള്ള സേവകരാണ്. ആകയാൽ അവർ ഞങ്ങളോട് പോലെയല്ല. അങ്ങയുടെ ഘോരരൂപത്തിലുള്ള ഈ ആവിർഭാവം സ്വസന്തോഷത്തിന് വേണ്ടിയുള്ള അങ്ങയുടെ ലീലയാണ്. ഇത്തരം ഒരു അവതാരം എല്ലായ്പ്പോഴും ലോകത്തിന്റെ സംരക്ഷണത്തിനും പുരോഗതിക്കും ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്റെ നരസിംഹദേവ, ആകയാൽ എന്റെ പിതാവ് മഹാ അസുരനായ ഹിരണ്യകശിപു വധിക്കപ്പെട്ടതിനാൽ അങ്ങ് ദയവായി അങ്ങയുടെ കോപം അവസാനിപ്പിച്ചാലും. ഒരു തേളിനെയോ പാമ്പിനെയോ കൊല്ലുന്നതിൽ മഹാവിശുദ്ധരായ വ്യക്തികൾ പോലും സന്തോഷിക്കാറുണ്ട്. ഇപ്പോൾ ഈ അസുരൻ നിഗ്രഹിക്കപ്പെട്ടതിനാൽ സമസ്ത ലോകങ്ങളും സന്തോഷിക്കുന്നു. ഇപ്പോൾ അവർക്ക് അവരുടെ സന്തോഷത്തിൽ ആത്മവിശ്വാസമുണ്ട്. ഭയത്തിൽ നിന്നും വിമുക്തരാകുന്നതിന് അവരെപ്പോഴും അവിടുത്തെ മംഗളകരമായ അവതാരത്തെ സ്മരിക്കുകയും ചെയ്യും. എന്താണ് ഇപ്പോ ഹിരണ്യകശിപു അല്ലെ, സ്വന്തം അച്ഛനെ വധിച്ചതിന് തന്നെയാ പറയുന്നത്. സ്വന്തം അച്ഛനെ വധിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് മറ്റുള്ളവർക്കുള്ള ശല്യമൊക്കെ തീർന്നു. അതുകൊണ്ട് അങ്ങയുടെ കോപം ഇല്ലാതാക്കുക, അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞു. ആരാലും കീഴടക്കാനാകാത്ത ഭഗവാനെ, അങ്ങയുടെ ഉഗ്രമായ വായും നാക്കും സൂര്യന് തുല്യം പ്രകാശിക്കുന്ന കണ്ണുകളും ചൊളിഞ്ഞ പുരികങ്ങളും തീർച്ചയായും എന്നെ ഒട്ടും തന്നെ ഭയപ്പെടുത്തുന്നില്ല. അങ്ങയുടെ കൂർത്തുമൂർച്ചയേറിയ ദംഷ്ട്രങ്ങളും അങ്ങ് ചൂടിയിട്ടുള്ള കുടൽമാലകളും അങ്ങയുടെ രക്താഭിഷിക്തമായ സടയും ലോഹം പോലുള്ള ഉയർന്ന കർണങ്ങളും എന്നെ ഭയപ്പെടുത്തുന്നില്ല. കൂറ്റൻ ആനകളെപ്പോലും നാനാദിക്കുകളിലേക്ക് പലായനം ചെയ്യിച്ച അവിടുത്തെ ഘോര ഗർജനമോ ശത്രുവധത്തിനുള്ള അവിടുത്തെ നഖങ്ങളോ എന്നെ സംഭ്രാന്തനാക്കുന്നില്ല. അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീ പ്രഭുപാദർ പറയുന്നു, നരസിംഹദേവന്റെ ഭയാനകമായ ആവിർഭാവം അഭക്തന്മാർക്ക് അത്യന്തം ആപൽക്കരമായിരുന്നു. പക്ഷെ പ്രഹ്ലാദനെ സംബന്ധിച്ച് അത്തരം ഒരു ഘോര അവതാരം ഒട്ടും തന്നെ അസ്വസ്ഥത ഉളവാക്കുന്നതായിരുന്നില്ല. സിംഹം അന്യമൃഗങ്ങൾക്ക് ഭയങ്കരനാണെങ്കിലും അതിന്റെ കുട്ടികൾക്ക് അതിനെ തെല്ലും ഭയപ്പെടുന്നില്ല. കടലിലെ ജലം തീർച്ചയായും കരയിൽ വസിക്കുന്ന ജീവസത്തുക്കൾ ഭീതിജനകമാണ്. പക്ഷേ കടൽ ജലത്തെ കടലിനുള്ള ചെറിയ മത്സ്യം പോലും ഭയപ്പെടുന്നില്ല. എന്തുകൊണ്ട്? ചെറിയ മത്സ്യം വലിയ സമുദ്രം
ശരണം പ്രാപിച്ചതുകൊണ്ട് നദിയിലെ വെള്ളപ്പൊക്കത്തിൽ വമ്പൻ ആനകൾ പോലും ഒഴുകിപ്പോകുമ്പോൾ ചെറിയ മത്സ്യങ്ങൾ പോലും ഒഴുക്കിനെതിരെ നീന്തുന്നു. അതുകൊണ്ട് ഭഗവാൻ ദുഷ്കൃതരെ വധിക്കുന്നതിന് ചിലപ്പോൾ ഉഗ്രരൂപം എടുക്കുമ്പോൾ ഭക്തന്മാർ അദ്ദേഹത്തെ ആരാധിക്കുന്നു. കേശവധൃത നരഹരി രൂപ ജയ ജഗദീശ ഹരി. ഭക്തന്മാർ ഭഗവാന്റെ ഭയങ്കരമായ രൂപത്തെ ആണെങ്കിലും ശാന്തരൂപത്തെ ആണെങ്കിലും എപ്പോഴും ആരാധിക്കുന്നതിനും പ്രകീർത്തിക്കുന്നതിനും സന്തോഷമുണ്ട്. എന്താ പറയുന്നത്? അഭക്തന്മാർക്ക് അല്ലെ, അസുരന്മാർക്കൊക്കെ പേടി സ്വപ്നമാണ് ഭഗവാൻ അല്ലെ. ആ നരസിംഹ ഭഗവാന്റെ ഗർജനം ലോകത്തെ തന്നെ നടക്കുകയുണ്ടായി. എല്ലാ ജീവജാലങ്ങളും ഓടി ഒളിക്കുകയുണ്ടായിരുന്നു. സിംഹവും ആനകളും മറ്റുള്ള എല്ലാം തന്നെ. എന്നാൽ ഭക്തന്മാർക്ക് അത് പേടിപ്പെടുത്തുന്നതായിരുന്നില്ല എന്ന് പ്രത്യേകിച്ചും ഭക്തപ്രഹ്ലാദൻ. ഇവിടെ പറയുന്ന ഒരു സിംഹത്തെ മറ്റുള്ള മൃഗങ്ങളൊക്കെ ഭയപ്പെടും അല്ലെ. എന്നാൽ അതിന്റെ കുട്ടിയെ ആ സിംഹം അത് താലോലിക്കും അല്ലെ. അതിനെ നാവ് കൊണ്ട് നക്കിയിട്ടും മറ്റുമൊക്കെ അതിനെ എപ്പോഴും താലോലിച്ചു. അതുപോലെ തന്നെ ഇവിടെ പറയുന്നു കടലില് അല്ലെ ചെറിയ ഒരു നദിയിൽ തന്നെ വെള്ളപ്പൊക്കം ഉണ്ടായ വലിയ ആനകളൊക്കെ ഒഴുകി പോകും, വലിയ മൃഗങ്ങളും മറ്റുള്ളതൊക്കെ ഒഴുകി അല്ലെ. എന്നാൽ ആ നദിയിലുള്ള ചെറിയ മത്സ്യങ്ങളൊക്കെ, അതുപോലെ കടലിലുള്ള ചെറിയ മത്സ്യങ്ങളൊക്കെ അതിൽ നീന്തി കളിക്കുന്നു. അതിന് യാതൊരു ഭയവുമില്ല. അത് ആ സമുദ്രത്തെ ശരണം പ്രാപിച്ചത് കൊണ്ടാണ് പ്രഭുപാദരിയുടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ അസുരന്മാരെയൊക്കെ വധിക്കുമ്പോൾ ചിലപ്പോൾ ഉഗ്രരൂപം എടുക്കും. അപ്പോ അതിനെയും ഭക്തന്മാർ ആരാധിക്കുന്നു. ഭക്തന്മാർക്ക് ആ ഉഗ്രരൂപത്തെ ഭയപ്പെടാനില്ല. അല്ലയോ അത്യന്തം ശക്തനായ, ആർക്കും അതിലംഘിക്കാൻ കഴിയാത്ത പതിതാത്മാക്കളോട് കാരുണ്യമുള്ള ഭഗവാനെ, എന്റെ കർമ്മങ്ങളുടെ ഫലം എന്ന നിലയിൽ ഞാൻ അസുരന്മാരുടെ സഹവാസത്തിൽ തള്ളപ്പെട്ടു. അതിനാൽ ഈ ഭൗതിക ലോകത്തിലെ എന്റെ ജീവിതാവസ്ഥയിൽ എനിക്ക് വളരെയധികം ഭയമുണ്ട്. ബദ്ധജീവിതത്തിൽ നിന്നുള്ള മോചനത്തിനുള്ള ആത്യന്തിക ലക്ഷ്യമായ അങ്ങയുടെ പാദപങ്കജങ്ങളിലേക്ക് അങ്ങ് എന്നെ വിളിക്കുന്ന ആ നിമിഷം എന്ന് വന്നു ചേരും. അല്ലയോ മഹാനുഭാവ, പരമോന്നതനായ ഭഗവാനെ, സന്തുഷ്ടവും പ്രിയാപ്രിയങ്ങളുടെ സംയോജന വിയോജനങ്ങൾ മൂലം ഒരുവൻ സ്വർഗീയമോ നരകീയമോ ആയ ലോകങ്ങളിൽ ദുഃഖാഗ്നിയിൽ ദഹിക്കുന്നത് പോലെ അത്യന്തം ഖേദിക്കേണ്ടുന്ന അവസ്ഥയിൽ സ്ഥാപിക്കപ്പെടുന്നു. ദുഃഖകരമായ ജീവിതത്തിൽ നിന്നും പുറത്തു കടക്കാൻ പല പരിഹാരങ്ങളുണ്ടെങ്കിലും ഭൗതിക ലോകത്തിലെ അത്തരം പരിഹാരങ്ങളെല്ലാം ദുഃഖങ്ങളെക്കാൾ തന്നെ ദുഷ്കരങ്ങളാണ്. ആകയാൽ അങ്ങയുടെ സേവനങ്ങളിൽ മുഴുകിയാണ് ഏക പരിഹാരം എന്ന് ഞാൻ കരുതുന്നു. ദയവായി അത്തരം സേവനങ്ങളെ കുറിച്ച് എനിക്ക് ഉപദേശം നൽകിയാൽ. 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അല്ലയോ പ്രിയപ്പെട്ട നരസിംഹദേവ, ഞാൻ മുക്താത്മാക്കളുടെ സഹവാസത്തിൽ അങ്ങയുടെ അതീന്ദ്രിയ പ്രേമേത സേവനത്തിൽ മഗ്നനായി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സമ്പർക്കത്താൽ ഉണ്ടാകുന്ന സർവ്വ മാലിന്യങ്ങളിൽ നിന്നും മോചിതനായി എനിക്ക് പ്രിയങ്കരനായ അങ്ങയുടെ മഹിമകൾ കീർത്തിക്കുവാൻ പ്രാപ്തനായി തീരും. ഞാൻ ബ്രഹ്മദേവന്റെ കാലടികൾ ശരിക്കും പിന്തുടർന്ന അദ്ദേഹത്തിന്റെ ശിഷ്യത്വത്തിൽ അങ്ങയുടെ മഹിമകൾ കീർത്തനം ചെയ്യും. ഈ രീതിയിൽ എനിക്ക് നിസ്സംശയം അജ്ഞതയുടെ സമുദ്രം തരണം ചെയ്യാൻ കഴിയും. അല്ലയോ നരസിംഹദേവ, പരമോന്നത, ശരീരസങ്കല്പം മൂലം അങ്ങയാൽ അവഗണിക്കപ്പെടുകയും ശ്രദ്ധിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്ന ശരീരസ്ഥരായ ആത്മാവുകൾക്ക് അവരുടെ നന്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല. അവർ എന്തെല്ലാം പരിഹാരങ്ങൾ സ്വീകരിച്ചാലും ഒരു പക്ഷേ അവ താൽക്കാലികമായി പ്രയോജനപ്പെട്ടേക്കാമെങ്കിലും തീർച്ചയായും അസ്ഥിരങ്ങളാണ്. ഉദാഹരണത്തിന്, ഒരു പിതാവിനും മാതാവിനും അവരുടെ കുട്ടിയെ സ്ഥിരമായി സംരക്ഷിക്കുവാനാവില്ല. ഒരു വൈദ്യനും ഔഷധത്തിനും രോഗാതുരനായ ഒരുവനെ ശാശ്വതമായി മോചിപ്പിക്കുവാനാവില്ല. അതുപോലെ സമുദ്രത്തിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരുവനെ ഒരു വഞ്ചിക്ക് രക്ഷപ്പെടുത്താനും ആവില്ല. ഇവിടെ പറയുന്നത് യഥാർത്ഥമായിട്ട് നമ്മുടെ എല്ലാവരുടെയും സംരക്ഷകൻ എന്ന് പറയുന്നത് ഭഗവാനാണെന്ന് പറയുന്നു. അല്ലെ, ഒരു അച്ഛനും അമ്മയും വിചാരിക്കുന്നു ആ കുട്ടിയുടെ സംരക്ഷകൻ ഞാനാണ് എന്ന് അല്ലെ. എന്നാൽ അവർക്കും സംരക്ഷിക്കുന്നതിന് ഒരു പരിമിതി ഉണ്ട് അല്ലെ. അതുപോലെ വൈദ്യനും ഔഷധത്തിനും ഒരു രോഗിയെ സംരക്ഷിക്കുവാൻ കുറച്ചു കാലം അല്ലെ, എന്നാൽ അദ്ദേഹത്തിനെ മരണമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുവാനായിട്ടില്ല, ശാശ്വതമായിട്ട് മോചിപ്പിക്കുവാനാണ്. അതേപോലെ ഒരു സമുദ്രത്തിൽ താണുകൊണ്ടിരിക്കുന്ന ഒരുത്തനെ ഒരു വഞ്ചിക്ക് രക്ഷപ്പെടുത്തുവാനും ആവില്ല.
അപ്പൊ അതുപോലെ നമ്മളെ സംരക്ഷിക്കുവാനായിട്ട് ഭഗവാന് മാത്രമേ സാധിക്കൂ, മറ്റാരാലും സാധ്യമല്ല. ഭാവാർത്ഥത്തിൽ ആദ്യ ഭാഗങ്ങൾ പറയും. ഭൗതിക ലോകത്തിൽ മാതാപിതാക്കളുടെ സംരക്ഷണത്തിലും വിവിധ രോഗങ്ങൾക്കുള്ള ചികിത്സയിലും ജലത്തിലും ആകാശത്തിലും കരയിലുമുള്ള സംരക്ഷണത്തിലുമെല്ലാം എല്ലായ്പ്പോഴും പലതരം ക്ലേശങ്ങളിൽ നിന്നും മോചനത്തിന് വേണ്ടി നടത്തുന്ന ഉദ്യമങ്ങളുണ്ട്. അവ താൽക്കാലികമായി പ്രയോജനപ്പെട്ടേക്കാമെങ്കിലും ഒരിക്കലും ശാശ്വതമായ പ്രയോജനം ലഭിക്കുന്നില്ല. മാതാപിതാക്കളുടെ സാന്നിധ്യത്തിനും ഒരു കുട്ടിയെ അപകടം മൂലം സംഭവിക്കുന്ന മരണത്തിൽ നിന്നോ യാദൃശ്ചിക മരണത്തിൽ നിന്നോ രോഗത്തിൽ നിന്നോ അതുപോലുള്ള മറ്റു ദുരിതങ്ങളിൽ നിന്നോ രക്ഷപ്പെടുത്തുവാൻ കഴിയില്ല. മാതാപിതാക്കൾ ഉൾപ്പെടെ ആർക്കും കുട്ടിയെ അത്തരം സാഹചര്യങ്ങളിൽ സഹായിക്കാൻ സാധിക്കുന്നില്ല. ആത്യന്തികമായി ആശ്രയം ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാനിൽ ആശ്രയം നേടുന്നവൻ രക്ഷിക്കപ്പെടുന്നു. ഇത് ഉറപ്പുള്ള കാര്യമാണ്. ഭഗവത്ഗീതയിലും ഭഗവാൻ 9:31 പറയുന്നു, കൗന്ദയ പ്രജാനഹി നമേ ഭക്തം പ്രണശ്യതി. അല്ലയോ കുന്തിപുത്ര, എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കുകയില്ലെന്ന് ഉറപ്പിച്ച് പ്രഖ്യാപിക്കുക. ഒരുവൻ ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുന്ന വശം ഒരു പരിഹാര നടപടിയും ഫലപ്രദമാകില്ല. അതിനാൽ ഒരുവൻ ഭഗവാന്റെ അഹേതുകമായ കാരുണ്യത്തെ ആശ്രയിക്കണം. ഭഗവാൻ ഉറപ്പു തരുന്നുണ്ട്, അല്ലെ, നമ്മെ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല. അല്ലെ, അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് തന്നെയാണ് ഭക്തപ്രഹ്ലാദൻ. അല്ലെ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു. പലതരത്തിലും കൊല്ലാനായിട്ട് ശ്രമിക്കുകയുണ്ടായി, അല്ലെ, ഹിരണ്യകശിപു. എന്നാൽ അതിൽ നിന്നൊക്കെ ഭഗവാൻ ആ കുട്ടിയെ സംരക്ഷിക്കുകയുണ്ടായി. അടുത്ത ശ്ലോകം. പ്രിയപ്പെട്ട ഭഗവാനെ, ഈ ഭൗതിക ലോകത്തിലെ എല്ലാവരും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളായ സത്വരജസ് തമോ ഗുണങ്ങളുടെ സ്വാധീനത്തിന് കീഴിലാണ്. എല്ലാവരും ഏറ്റവും ശ്രേഷ്ഠനായ ബ്രഹ്മാവ് മുതൽ താഴെയുള്ള ചെറിയ ഉറുമ്പ് വരെ ഈ ഗുണങ്ങളുടെ സ്വാധീനത്തിൽ പ്രവർത്തിക്കും. അതിനാൽ ഭൗതിക ലോകത്തിലെ എല്ലാവരും അങ്ങയുടെ ശക്തിയാൽ പ്രേരിതമാകുന്നു. അവർ പ്രവർത്തിക്കുവാനുള്ള കാരണം, പ്രവർത്തിക്കുവാനുള്ള സ്ഥലം, പ്രവർത്തിക്കുന്ന കാലം, പ്രവർത്തിക്കുന്നത് ഏതിലാണോ അതിനുള്ള കാരണം പരിഗണിച്ചുള്ള അന്തിമ ജീവിത ലക്ഷ്യം, ഈ ലക്ഷ്യം നേടുന്നുള്ള പ്രക്രിയ എല്ലാം അങ്ങയുടെ ശക്തിയുടെ ആവിഷ്കാരമല്ലാതെ മറ്റൊന്നുമല്ല. തീർച്ചയായും ശക്തനും ശക്തിയും അഭിന്നമാകിയാൽ അവയെല്ലാം അങ്ങയുടെ ആവിഷ്കാരങ്ങളല്ലാതെ മറ്റൊന്നുമല്ല. അല്ലയോ നിത്യനായ പരമപുരുഷ, അങ്ങ് അവിടുത്തെ സമഗ്ര വിസ്തരണത്താൽ കാലത്താൽ ഇളക്കി മറിക്കപ്പെടുന്ന അങ്ങയുടെ ബാഹ്യശക്തിയുടെ പ്രാതിനിധ്യങ്ങളുടെ ജീവസത്തകളുടെ സൂക്ഷ്മ ശരീരങ്ങൾ സൃഷ്ടിച്ചു. അപ്രകാരം മനസ്സ് ജീവസത്തയെ കർമ്മകാണ്ഡത്തിന്റെ വൈദിക നിർദ്ദേശങ്ങളാലും 16 ഘടകങ്ങളാലും പൂർത്തീകരിക്കപ്പെടേണ്ട പരിമിതികളില്ലാത്ത നാനാവിധ ആഗ്രഹങ്ങളുടെ ബന്ധനത്തിലാകുന്നു. അങ്ങയുടെ പാദപങ്കജങ്ങളുടെ ആശ്രയം തേടാത്ത ആർക്കാണ് ഈ ബന്ധനത്തിൽ നിന്നും പുറത്തു കടക്കാൻ കഴിയുക? എന്റെ പരമശ്രേഷ്ഠനായ ഭഗവാനെ, 16 മൂലപദാർത്ഥങ്ങളായ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ച അവിടുന്ന് അവയുടെ ഭൗതിക ഗുണങ്ങൾക്ക് അതീന്ദ്രനായി നിലകൊള്ളുന്നു. മറ്റു വാക്കുകൾ, ഈ ഭൗതിക ഗുണങ്ങളെല്ലാം അവിടുത്തെ നിയന്ത്രണത്തിലാണ്. അവിടുന്ന് ഒരിക്കലും അവയാൽ കീഴടക്കപ്പെടുന്നില്ല. അതുകൊണ്ട് കാലഘടകം അങ്ങയുടെ പ്രതീതിയാണ് ഭഗവാനെ. അല്ലയോ പരമോന്നത, അങ്ങയെ പരാജയപ്പെടുത്തുവാൻ ആരാലും ആവില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ കാലചക്രത്താൽ തവിടുപൊടിയാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആകയാൽ ഞാൻ പൂർണ്ണമായും അങ്ങയെ ശരണം പ്രാപിക്കുന്നു. ദയവായി അങ്ങയുടെ പാദപങ്കജങ്ങളിൽ എനിക്ക് സംരക്ഷണം നൽകണമേ. പ്രിയപ്പെട്ട ഭഗവാനെ, ജനങ്ങൾ പൊതുവെ ദീർഘായുസിനും ഐശ്വര്യത്തിനും ആസ്വാദനത്തിനും വേണ്ടി ഉന്നത ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഇവയെല്ലാം എന്റെ പിതാവിന്റെ പ്രവർത്തനങ്ങളിലൂടെ ഞാൻ കണ്ടു. എന്റെ പിതാവ് ക്രുദ്ധനാകുമ്പോൾ ദേവന്മാർക്ക് നേരെ പരിഹാസത്തോടെ അട്ടഹസിക്കുമായിരുന്നു. പിതാവിന്റെ കൺപുരികങ്ങളുടെ ചലനങ്ങൾ കാണുമ്പോഴേ ദേവന്മാർ പരാജിതരായി പിൻവാങ്ങും. എന്നിട്ടും അതിശക്തനായിരുന്നിട്ടും എന്റെ പിതാവ് അങ്ങയാൽ ഒറ്റ നിമിഷം കൊണ്ട് പരാജയപ്പെടുത്തപ്പെട്ടു. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഇപ്പോൾ എനിക്ക് ബ്രഹ്മാവ് മുതൽ താഴേക്ക് ഏറ്റവും നിസ്സാരമായ ഉറുമ്പ് വരെയുള്ള ജീവസത്തകളിൽ ആസ്വദിക്കുന്ന ലൗകിക ഐശ്വര്യങ്ങൾ, നിഗൂഢ ശക്തി, ദീർഘായുസ് തുടങ്ങിയ ഭൗതിക സന്തോഷങ്ങൾ സമ്പൂർണമായി പരിചിതമാണ്. ശക്തമായ കാലത്തിന്റെ രൂപത്തിൽ അങ്ങ് അവയെല്ലാം നശിപ്പിക്കുന്നു. ആകയാൽ എന്റെ അനുഭവത്താൽ അവയൊന്നും സ്വന്തമാക്കാൻ ഞാൻ കാക്ഷിക്കുന്നില്ല. ഭഗവാനെ, അങ്ങയുടെ പരിശുദ്ധ ഭക്തനുമായി സമ്പർക്കത്തിലാവുകയും അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയുള്ള ദാസനാവുകയും എന്നെ അനുവദിച്ചാൽ. ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും വെറും ഒരു മരീചിക പോലുള്ള ഭാവി സുഖം കാക്ഷിക്കുന്നു. മരുഭൂമിയിൽ എവിടെയാണ് ജലമുള്ളത്? അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ എവിടെയാണ് സുഖമുള്ളത്? ഈ ശരീരത്തിന് എന്ത് മൂല്യമാണുള്ളത്? അത് വെറും ഒരു കൂട്ടം രോഗങ്ങളുടെ
സ്രോതസ് മാത്രമാണ്. തത്വചിന്തകരെന്നും ശാസ്ത്രജ്ഞരെന്നും രാഷ്ട്രീയക്കാരെന്നും വിളിക്കപ്പെടുന്നവർക്ക് ഇത് ശരിക്കും അറിവുണ്ട്. എന്നിട്ടും അവർ താൽക്കാലിക സുഖം ആഗ്രഹിക്കുന്നു. സുഖവും സന്തോഷവും നേടുക വളരെ ദുഷ്കരമാണ്. പക്ഷേ ഇന്ദ്രിയ സംയമനം പാലിക്കാൻ കഴിവില്ലാത്തതിനാൽ അവർ ഒരിക്കലും ശരിയായൊരു നിർണയത്തിലെത്താതെ ഭൗതിക ലോകത്തിലെ സുഖമെന്നും സന്തോഷമെന്നും പറയപ്പെടുന്നവയുടെ പിന്നാലെ പരക്കം പായുന്നു. അപ്പൊ ഇവിടെ മരുഭൂമിയില് വെള്ളം കാണില്ല അല്ലെ? മരുഭൂമിയിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്നത് കാണുമ്പോൾ അത് ജലമുള്ള സ്ഥലങ്ങളാണെന്ന് തോന്നിപ്പിക്കും അല്ലെ? എന്നാൽ അവിടെ ജലം കാണുക പ്രയാസമാണ്. അതുപോലെ ഈ ഭൗതിക ലോകം ദുഃഖാലയമാണ് അല്ലെ? ഇവിടെ എവിടെയാണ് സുഖം ലഭിക്കുക എന്ന് പറയുന്നത്. അല്ലയോ പരമപുരുഷനായ ഭഗവാനെ, ഞാൻ നരകീയമായ രജസ്തമോ ഗുണങ്ങൾ നിറഞ്ഞ കുടുംബത്തിൽ ജനിച്ചവനാകിയാൽ എന്റെ അവസ്ഥ എന്താണ്? അങ്ങ് ബ്രഹ്മദേവനും മഹാദേവനും ഭാഗ്യദേവതയായ ലക്ഷ്മിക്ക് പോലും നൽകാത്ത അങ്ങയുടെ അകാരണമായ കാരുണ്യത്തെ പറ്റി എന്തു പറയാൻ? അവിടുന്ന് ഒരിക്കലും അവിടുത്തെ കരപങ്കജം അവരുടെ ശിരസിന്മേൽ വെച്ചിട്ടില്ല. പക്ഷെ അങ്ങ് അത് എന്റെ ശിരസിൽ വെച്ചു. ബ്രഹ്മാവിനോ ശിവനോ ലക്ഷ്മി ദേവിക്കോ പോലും കിട്ടാത്ത സൗഭാഗ്യമാണ് ഭക്തപ്രഹ്ലാദനെ, കാരുണ്യമാണ് ഭഗവാനിൽ നിന്നും ലഭിച്ചിട്ടുള്ളത് അല്ലെ? ഭഗവാൻ നരസിംഹ ഭഗവാൻ പിടിച്ചു മടിയിലിരുത്തിയിട്ട് പ്രഹ്ലാദന്റെ ശിരസിൽ കൈകൾ വെച്ച് അനുഗ്രഹിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങേക്ക് ഉയർന്നതെന്നോ താഴ്ന്നതെന്നോ ഉള്ള ഭേദസങ്കല്പമില്ലാതിനാൽ അങ്ങ് ഒരു സാധാരണ ജീവസത്യയെ പോലെ മിത്രമെന്നോ ശത്രുവെന്നോ ഹിതമെന്നോ അഹിതമെന്നോ ആരെയും ഒന്നിനെയും വ്യവച്ഛേദിക്കുന്നില്ല. എന്നിരുന്നാലും അങ്ങ് ഒരുവന്റെ സേവനത്തിനനുസരിച്ച് അവന്റെ അനുഗ്രഹങ്ങൾ നൽകും. ഒരു കൽപ്പവൃക്ഷം ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ ഉള്ള ഒരു കൽപ്പവൃക്ഷം ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ നോക്കാതെ ആഗ്രഹത്തിന് അനുസരിച്ച് ഫലങ്ങൾ നൽകുന്നത് പോലെ. അല്ലയോ ഭഗവാനെ, ഒന്നിനു പിന്നാലെ ഒന്നായി ഭൗതിക അഭിലാഷങ്ങളുമായുള്ള എന്റെ സമ്പർക്കം മൂലം സാധാരണ ജനങ്ങളെ പിന്തുടർന്ന് ഞാനും സർപ്പങ്ങൾ നിറഞ്ഞ ഒരു പൊട്ടക്കിണറിലേക്ക് ക്രമേണ നിവദിക്കുകയായിരുന്നു. പക്ഷെ അങ്ങയുടെ ദാസനായ നാരദമുനി സദയം എന്നെ ശിഷ്യനായി സ്വീകരിക്കുകയും ഈ അതീന്ദ്രിയ സ്ഥിതി പ്രാപിക്കേണ്ടത് എങ്ങനെയെന്ന് ഉപദേശിക്കുകയും ചെയ്തു. അതിനാൽ അദ്ദേഹത്തെ സേവിക്കുക എന്നതാണ് എന്റെ പ്രഥമ കർത്തവ്യം. അദ്ദേഹത്തിനുള്ള സേവനം ഞാൻ എങ്ങനെ ഉപേക്ഷിക്കും? അപ്പൊ അസുരകുലത്തിലാണെങ്കിലും ഭക്തപ്രഹ്ലാദിന്റെ യഥാർത്ഥ ഗുരു എന്ന് പറയുന്നത് നാരദമുനിയാണ് അല്ലെ? നാരദമുനിയാണ് ഭക്തിത സേവനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. പറയുന്നത് ഈ ഒരു പൊട്ടക്കിണറിലേക്ക് ഞാനും വീണു പോവേണ്ടതായിരുന്നു, എന്നാൽ നാരദമുനിയുടെ കാരുണ്യം കൊണ്ട് എന്നെ രക്ഷപ്പെടുത്തി അല്ലെ? അപ്പൊ ആ നാരദമുനിക്ക് സേവനങ്ങൾ ചെയ്യണമെന്ന് ഗുരുവിനെ സേവനങ്ങൾ ചെയ്യണം. യഥാർത്ഥ ഗുരു അല്ലെ? ഹിരണ്യകശിപു 2 ഗുരുക്കന്മാരാക്കിയിരുന്നു, ചണ്ടാമർക്ക എന്നുള്ള അസുര ഗുരുക്കന്മാര് അല്ലെ? അവര് ഹിരണ്യായ നമ്മൾ ജപിക്കാനൊക്കെ പറഞ്ഞു അല്ലെ? എന്നാൽ നാരദമുനിയാണ് ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് ഭക്തപ്രഹ്ലാദന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അളവറ്റ അതീന്ദ്രിയ ഗുണങ്ങളുടെ സംഭരണിയായ അല്ലയോ ഭഗവാനെ, അങ്ങ് എന്റെ പിതാവ് ഹിരണ്യകശിപുവിനെ വധിക്കുകയും അദ്ദേഹത്തിന്റെ വാളിൽ നിന്നും എന്നെ രക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹം അങ്ങേയറ്റം ക്രുദ്ധനായി ഇങ്ങനെ ആക്രോശിച്ചു: ഞാനല്ലാത്ത ഒരു പരമനിയന്താവുണ്ടെങ്കിൽ അദ്ദേഹം നിന്നെ രക്ഷിക്കട്ടെ. ഞാനിപ്പോൾ നിന്റെ ഉടലിൽ നിന്നും നിന്റെ ശിരസ് വേർപെടുത്തും. അതിനാൽ എന്നെ രക്ഷിച്ചതിലൂടെയും എന്റെ പിതാവിനെ വധിച്ചതിലൂടെയും അങ്ങ് അങ്ങയുടെ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. ഇതിന് മറ്റൊരു കാരണവും കാണുന്നില്ല. പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് സ്വയം സമഗ്ര ഭൗതിക പ്രപഞ്ചമായി ആവിഷ്കരിച്ചു. പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് സ്വയം സമഗ്ര ഭൗതിക പ്രപഞ്ചമായി ആവിഷ്കരിച്ചു. സൃഷ്ടിക്കു മുമ്പേ നിലനിരുന്ന അങ്ങ് സംഹാരത്തിന് ശേഷവും നിലനിൽക്കുന്നു. ആരംഭത്തിനും അന്ത്യത്തിനും മധ്യയുള്ള സംരക്ഷകനും അങ്ങാണ്. അങ്ങയുടെ ബാഹ്യശക്തി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങളിലൂടെയാണ് ഇവയെല്ലാം നിർവഹിക്കുന്നത്. അതിനാൽ ബാഹ്യമായും ആന്തരികമായും എന്തെല്ലാം നിലനിൽക്കുമോ അവയെല്ലാം അങ്ങ് മാത്രമാണ്. അല്ലയോ ഭഗവാനെ, സമസ്ത ആവിഷ്കാരത്തിന്റെയും കാരണം അങ്ങും ഭൗതിക ആവിഷ്കാരം
അങ്ങയുടെ ശക്തിയുടെ ഫലവുമാകുന്നു. സമസ്ത വിശ്വപ്രപഞ്ചവും അങ്ങല്ലാതെ മറ്റൊന്നും അല്ലെങ്കിലും അങ്ങ് സ്വയം അതിൽ നിന്ന് അകന്നു നിൽക്കുന്നു. എല്ലാ ഉത്ഭവങ്ങളും അങ്ങിൽ നിന്നാകിയാലും അതുമൂലം അങ്ങിൽ നിന്നും അഭിന്നമാകിയാലും എന്റേതെന്നും നിന്റേതെന്നുമുള്ള സങ്കല്പം തീർച്ചയായും ഒരുതരം വ്യാമോഹം മായയാണ്. തീർച്ചയായും ഭൗതിക പ്രപഞ്ചം അങ്ങിൽ നിന്നും അഭിന്നമാണ്. സംഹാരത്തിന് ഹേതുവും അങ്ങാകുന്നു. അവിടുത്തെ ഭഗവത് പദവും വിശ്വപ്രപഞ്ചവും തമ്മിലുള്ള ഈ ബന്ധം വിത്തിന്റെയും വൃക്ഷത്തിന്റെയും അഥവാ സൂക്ഷ്മമായ കാരണത്തിന്റെയും സ്ഥൂലമായ സൃഷ്ടിയുടെയും ഉദാഹരണങ്ങളിലൂടെ ചിത്രീകരിക്കപ്പെടുന്നു. അല്ലയോ ഭഗവാനെ, സംഹാരത്തിന് ശേഷം സൃഷ്ടിശക്തി മിഴികൾ പാതി അടച്ച് യോഗനിദ്രയിൽ ശയിക്കുന്ന അങ്ങയിൽ വിശ്രമിക്കുന്നു. വാസ്തവത്തിൽ അങ്ങ് എല്ലായ്പ്പോഴും ഭൗതിക സൃഷ്ടിക്ക് അതീതമായ ആധ്യാത്മിക പരമാനന്ദാവസ്ഥയിലായതിനാൽ ഒരു സാധാരണ മനുഷ്യജീവിയെ പോലെ ഉറങ്ങുകയില്ല. കാരണോദകശായി വിഷ്ണു എന്ന നിലയിൽ അവിടുന്ന് പ്രകാരം ഭൗതിക വസ്തുക്കളെ സ്പർശിക്കാത്ത അവിടുത്തെ അതീന്ദ്രിയ സ്ഥിതിയിൽ നിലകൊള്ളുന്നു. അങ്ങ് ഉറങ്ങുന്നത് പോലെ കാണപ്പെടുന്നുവെങ്കിലും ആ ഉറക്കം തമോ ഗുണത്തിലുള്ള ഉറക്കത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ വിശ്വാവിഷ്കാരവും ഭൗതിക ലോകം അങ്ങയുടെ ശരീരമാണ്. പദാർത്ഥങ്ങളുടെ ഈ സമഗ്ര സഞ്ചയം കാലശക്തി എന്നറിയപ്പെടുന്ന അങ്ങയുടെ ശക്തിയാൽ പ്രക്ഷുബ്ധമാക്കപ്പെടുമ്പോൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ആവിഷ്കൃതമാകുന്നു. അങ്ങ് ശേഷന്റെ അനന്തന്റെ ശയ്യയിൽ നിന്ന് ഉണരുകയും അങ്ങയുടെ നാഭിയിൽ നിന്നും ഒരു ചെറിയ അതീന്ദ്രിയ ബീജം ഉത്പാദിതമാവുകയും ചെയ്യുന്നു. ആ വിത്തിൽ നിന്നാണ് അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തിന്റെ താമര പ്രത്യക്ഷമാകുന്നു. ശരിക്കും ചെറിയൊരു വിത്തിൽ നിന്നും ഒരു വലിയ വടവൃക്ഷം ആൽമരം വളരുന്നത് പോലെ ആ മഹത്തായ താമരപ്പൂവിൽ നിന്നും ബ്രഹ്മാവ് ഉത്ഭവിച്ചു. പക്ഷെ ബ്രഹ്മാവിന് ആ താമരപ്പൂവ് ഒഴിച്ച് മറ്റൊന്നും കാണാൻ കഴിഞ്ഞില്ല. അതിനാൽ അങ്ങ് പുറത്തായിരിക്കുമെന്ന ചിന്തയാൽ ബ്രഹ്മദേവൻ താമരയുടെ ഉത്ഭവസ്ഥാനം അന്വേഷിച്ച് 100 വർഷം ജലത്തിൽ ഊളിയിട്ട് നടന്നു. എന്നിട്ടും അദ്ദേഹത്തിന് അങ്ങയുടെ ഒരു അടയാളവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം ഒരു ബീജം വളർന്നു കഴിഞ്ഞാൽ യഥാർത്ഥ ബീജം കാണാൻ കഴിയുകയില്ല. ആത്മയോനി അഥവാ ഒരു മാതാവില്ലാതെ ജനിച്ചവൻ എന്ന് ഖ്യാതനായ ബ്രഹ്മദേവൻ അത്ഭുതസ്തബ്ധനായിരുന്നു. അപ്രകാരം താമരപ്പൂവിനെ ശരണം പ്രാപിച്ച ബ്രഹ്മാവ് അനേകായിരം സംവത്സരങ്ങളുടെ കഠിന തപസ്സുകൾക്കൊടുവിൽ പരിശുദ്ധീകരിക്കപ്പെടുമ്പോൾ എല്ലാ കാരണങ്ങൾക്കും കാരണമായ ഭഗവാൻ സ്വന്തം ശരീരത്തിലും ഇന്ദ്രിയങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതായി ബ്രഹ്മാവിന് കാണാൻ കഴിഞ്ഞു. ബന്ധം അതിസൂക്ഷ്മമാണെങ്കിലും ഭൂമിയിൽ ഗ്രഹിക്കാൻ കഴിയുന്നത് പോലെ. ബ്രഹ്മദേവൻ അപ്പോൾ അങ്ങേ 1000 മുഖങ്ങളോടും പാദങ്ങളോടും ശിരസുകളോടും കരങ്ങളോടും തുടകളോടും നാസികകളോടും കർണങ്ങളോടും കണ്ണുകളോടും കൂടി കാണാൻ കഴിയും. അതിമനോഹരമായി വസ്ത്രധാരണം ചെയ്തിരുന്ന അങ്ങ് പലവിധ ആഭരണങ്ങളാലും ആയുധങ്ങളാലും അലങ്കരിക്കപ്പെട്ടിരുന്നു. വിഷ്ണു ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തോടും ലക്ഷണങ്ങളോടും കൂടി അധോലോകങ്ങളിൽ നിന്നും നീണ്ടു നിന്നിരുന്ന അങ്ങയുടെ പാദപത്മങ്ങൾ ദർശിച്ച ബ്രഹ്മാവ് അതീന്ദ്രിയ നിർവൃതി നേടി. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് കുതിരയുടെ ശിരസോടുകൂടിയ ഹയഗ്രീവനായി അവതരിച്ചപ്പോൾ രജസ്തമോ ഗുണങ്ങളിലായിരുന്ന മധുകൈടബൻ എന്നീ അസുരന്മാരെ വധിച്ച് വേദങ്ങൾ വീണ്ടെടുത്ത് ബ്രഹ്മാവിന് നൽകി. കാരണത്താൽ മഹാമുനിമാർ അങ്ങയുടെ രൂപങ്ങളെ ത്രിഗുണങ്ങളുടെ ലാഞ്ചന പോലുമില്ലാത്ത അതീന്ദ്രിയ രൂപമായി സ്വീകരിച്ചു. എന്റെ ഭഗവാനെ, അങ്ങ് ഈ രീതിയിൽ മനുഷ്യനായും മൃഗമായും മഹർഷിയായും ദേവനായും മത്സ്യമോ കൂർമ്മമോ ആയും വിവിധ അവതാരങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ട് വിവിധ ഗ്രഹവ്യൂഹങ്ങളിലൂടെ സമഗ്ര സൃഷ്ടിയെയും സംരക്ഷിക്കുകയും ആസുരീയ തത്വങ്ങളെ ഹനിക്കുകയും ചെയ്തു. ഓരോ യുഗത്തിലും അങ്ങ് ധാർമ്മിക തത്വങ്ങൾ സംരക്ഷിച്ചു. എന്നാൽ കലിയുഗത്തിൽ അങ്ങ് ഭഗവാനായി സ്വയം പ്രത്യക്ഷപ്പെടുന്നില്ല. ആകയാൽ അങ്ങ് ത്രിയുഗം എന്ന് 3 യുഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഭഗവാൻ എന്നറിയപ്പെടുന്നു. ഇപ്പൊ കലിയുഗത്തിലുള്ളത് ചന്ന അവതാരമാണ് അല്ലെ. ഭഗവാൻ ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് മറ്റു 3 യുഗങ്ങളിലെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെയാണ് അല്ലെ. എന്നാല് അത്
ഭക്തന്റെ രൂപത്തിലുള്ളതാണ് അല്ലെ, ഭക്തനായിട്ട് അവതരിച്ചിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് ശ്രീമദ് ഭാഗത്തിൽ തന്നെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. കൃഷ്ണവർണം ദിശാകൃഷ്ണം സാങ്കോപാങ്കാസ്തു പാർഷദം യജ്ഞ സങ്കീർത്തനഭിപ്രായ യജന്തി സുമേധസായത്. ഇവിടെ പ്രഭുപാദർ അതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട് അല്ലെ. പലരും ഈ ഒരു ശ്ലോകം കൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ട കലിയുഗത്തിൽ ഈ അവതാരമില്ല എന്നുള്ള കാര്യം, അങ്ങനെ ചില ആൾക്കാർക്ക് ഒരു ധാരണ ഉണ്ടാവും. ഇവിടെ അതിന് പ്രഭുപാദർ അതിനെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. മധു, കൈഡപൻ എന്നീ രാക്ഷസന്മാരിൽ നിന്നും ബ്രഹ്മദേവനെ രക്ഷിക്കുവാൻ പ്രത്യക്ഷപ്പെട്ടതും മഹാഭക്തനായ പ്രഹ്ലാദ് മഹാരാജാവിനെ സംരക്ഷിക്കുവാനും ഭഗവാൻ പ്രത്യക്ഷനായി. അതേപോലെ കലിയുഗത്തിലെ പതിത ആത്മാക്കളെ സംരക്ഷിക്കുവാൻ ചൈതന്യ മഹാപ്രഭു പ്രത്യക്ഷപ്പെട്ടു. സത്യം, ത്രേത, ദ്വാപരം, കലി എന്നീ 4 യുഗങ്ങളുണ്ട്. കലി ഒഴിച്ചുള്ള എല്ലാ യുഗങ്ങളിലും ഭഗവാൻ വിവിധ അവതാരങ്ങളിലൂടെ സ്വയം പ്രത്യക്ഷനാവുകയും താൻ പരമദിവോത്ത പുരുഷനായ ഭഗവാനാണെന്ന് സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഭഗവാൻ ശ്രീചൈതന്യ മഹാപ്രഭു കലിയുഗത്തിൽ ഭഗവാനായി പ്രത്യക്ഷപ്പെട്ടെങ്കിലും അദ്ദേഹം അങ്ങനെ പ്രഖ്യാപിച്ചില്ല. പൃഥ്വിദാസ്, ഭഗവാൻ ശ്രീചൈതന്യ മഹാപ്രഭു കൃഷ്ണനോളം ശ്രേഷ്ഠനായി സംബോധന ചെയ്യപ്പെട്ടപ്പോഴൊക്കെ കൃഷ്ണനോടുള്ള തന്റെ താതാത്മ്യം നിഷേധിച്ചുകൊണ്ട് ഇരുകരങ്ങളാലും സ്വന്തം കാതുകൾ പൊത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം ഒരു ഭക്തന്റെ ഭാവമാണ് സ്വീകരിച്ചിരുന്നത്. കലിയുഗത്തിൽ ഈശ്വരനായി അഭിനയിക്കുന്ന അനവധി വ്യാജ അവതാരങ്ങൾ ഉണ്ടാകുമെന്നും അറിയാമായിരുന്നതിനാൽ ഭഗവാൻ ശ്രീചൈതന്യ മഹാപ്രഭു താൻ ഭഗവാനാണെന്ന സ്വയം സമർത്ഥനം ഒഴിവാക്കുകയായിരുന്നു. എന്നിരുന്നാലും ഭഗവാൻ ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനായി പല വൈദിക സാഹിത്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ശ്രീമദ് ഭാഗവത്തിൽ കൃഷ്ണവർണം ദിശാകൃഷ്ണം സാങ്കോപാങ്കാസപാർഷദം യജ്ഞ സങ്കീർത്തനമായി യജന്തി സുമേധസ. അതൊരു ഗുഹ്യമായിട്ടുള്ള അവതാരമാണെന്ന് പറഞ്ഞു. കലിയുഗത്തിൽ എല്ലാറ്റിനും എന്താ പറയാ വ്യാജന്മാരുണ്ട് അല്ലെ. അത് എല്ലാ സ്ഥലങ്ങളിലും പരാമർശിച്ചു കഴിഞ്ഞാല് അത് ഞാനും ഭഗവാനാണെന്ന് പറഞ്ഞിട്ട് പലരും അതുപോലെ വേഷമിട്ട് നടത്തും അല്ലെ. നമുക്കറിയാം ഭഗവാൻ ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ ലീലകൾ ചെയ്യുമ്പോൾ തന്നെ പൗണ്ഡ്രകൻ എന്ന അസുരൻ ഞാനാണ് വാസുദേവൻ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ രൂപം അല്ലെ. അപ്പൊ ഞാനും മഹാപ്രഭുവാണെന്ന് പറഞ്ഞ് നടക്കും. അതപ്പോ ചന്ന അവതാരമാണ്. അത് അത്രയും രഹസ്യമായിട്ടുള്ള അവതാരമാണ്. അതുപോലെ തന്നെ ഒരു ഭക്തന്റെ ഭാവത്തിൽ അല്ലെ, കൃഷ്ണൻ തന്നെ രാധാറാണിയുടെ ഭാവത്തിലാണ് വന്നത് അല്ലെ. അപ്പൊ അത് ഭക്തന്റെ രൂപത്തിലുള്ളതായത് കൊണ്ട് തന്നെ ആരെങ്കിലും അങ്ങ് കൃഷ്ണനാണെന്ന് പറഞ്ഞാൽ ഇരു കൈകളും പൊത്തിക്കൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടുന്ന് ഓടിപ്പോകുമായിരുന്നു. അപ്പൊ മറ്റുള്ള അവതാരങ്ങളൊക്കെ ഞാൻ ഭഗവാനാണെന്ന് അത് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് കൂടുതലായിട്ട് അങ്ങനെ വെളിപ്പെടുത്തുന്നില്ല. അത് ഭക്തന്മാർക്കറിയാം അല്ലെ. നമ്മൾ നേരത്തെ പഠിക്കേണ്ട രാമാനന്ദരായാലും ദാമോദരും ഇവരൊക്കെ അവർക്കൊക്കെ അറിയാം. അവരൊക്കെ മഞ്ചരികൾ എന്താണ് സഖിമാരാണ് അല്ലെ. ലളിതാ വിശാൽ അല്ലെ. ഇപ്പോ ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെ രാധാറാണിയുടെ ഭാവത്തിൽ വന്നു അല്ലെ. അത് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ അതങ്ങനെ അധികം വെളിപ്പെടുത്തിയിട്ടില്ല അല്ലെ. അതേപോലെ മറ്റുള്ളവരൊക്കെ രാധാറാണി തന്നെയാണ് ഗദാധര പണ്ഡിറ്റായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. ഭഗവാന്റെ രാസലീലയെ കുറിച്ച് പലരും പല തെറ്റായിട്ടുള്ള ധാരണകൾ അല്ലെ. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ. മറ്റുള്ളവരൊക്കെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദരായി തന്നെ കൂടെ തന്നെ വരികയുണ്ടായത്. അപ്പൊ ഇത് തെറ്റിദ്ധരിക്കപ്പെടുന്നത് കൊണ്ട് പ്രഭുപാദരുടെ വിശദീകരിച്ചിരിക്കുന്നു. എന്താണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ അവതാരം തന്നെയാണ്. 11:5:32 പറയുന്നുണ്ട് കൃഷ്ണവർണം ദിശാകൃഷ്ണം എന്നുള്ള കാര്യം. അപ്പോ ഭഗവാൻ തന്നെയാണ്. എന്നാൽ അത് മറ്റുള്ള അവതാരങ്ങളെ പോലെ അത് വെളിപ്പെടുത്തിയിട്ടില്ല. കൂടുതലായിട്ട് രഹസ്യമായിട്ടുള്ള അവതാരമാണ്. യാതൊരുവിധ ഉത്കണ്ഠയുമില്ലാത്ത വൈകുണ്ഠ ലോകങ്ങളുടെ ഭഗവാനെ എന്റെ മനസ്സ് ചിലപ്പോൾ സന്തോഷമെന്നും ചിലപ്പോൾ ദുഃഖമെന്നും വിളിക്കപ്പെടുന്നതിൽ മുഴുകുന്നു. അത്യന്തം പാപവും കാമാർത്തിയും ദുഃഖവും ഭയവും നിറഞ്ഞ അത് എല്ലായ്പ്പോഴും അധികം ധനം കാംക്ഷിക്കുന്നു. ആ വിധത്തിൽ അങ്ങേയറ്റം കളങ്കപ്പെട്ടതിനാൽ അതൊരിക്കലും അങ്ങയെക്കുറിച്ചുള്ള വിഷയങ്ങളിൽ സംതൃപ്തി നേടുന്നില്ല. ആകയാൽ ഞാൻ അങ്ങേയറ്റം പതീതനും ദരിദ്രനുമായിരിക്കുന്നു. ജീവിതത്തിന്റെ ഈ അവസ്ഥയിൽ അങ്ങയുടെ കർമ്മങ്ങളെക്കുറിച്ച് സംവദിക്കുവാൻ എനിക്കെങ്ങനെ സാധിക്കും? അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഒരിക്കലും ചുതി സംഭവിക്കില്ലാത്ത ഭഗവാനെ അനവധി പത്നിമാരുള്ളവരും ഭർത്താവിനെ ആകർഷിക്കുവാൻ അവരെല്ലാം അവരുടേതായ രീതികളിൽ നടന്ന ശ്രമങ്ങളുടെ വലയിലാകപ്പെട്ടവനായ ഒരുവന്റെ അവസ്ഥയിലാണ് ഞാനിപ്പോൾ. ഉദാഹരണത്തിന് നാക്കു രുചികരമായ ആഹാര പദാർത്ഥങ്ങളാലും ജനനേന്ദ്രിയം ആകർഷകമായ സ്ത്രീയോടത്തുള്ള ലൈംഗിക മോഹത്താലും സ്പർശേന്ദ്രിയം മാർദ്ദവമുള്ള വസ്തുക്കളെ സമ്പർക്കത്താലും ആകർഷിക്കപ്പെടുന്നു. ഉദരം നിറയെ ഭക്ഷിച്ചു കഴിഞ്ഞാലും ആഹാരം ആഗ്രഹിക്കുന്നു. കാതുകൾ അങ്ങയെ ശ്രവിക്കുവാൻ ശ്രമിക്കാതെ ലൗകിക വിഷയങ്ങളുടെ ശ്രവണത്തിന് ആകർഷിക്കപ്പെടുന്നു. ഗന്ധം അറിയാനുള്ള ശ്വസനേന്ദ്രിയം ഇതര കാര്യങ്ങളാൽ ആകർഷിക്കപ്പെടുന്നു.
അസ്വസ്ഥമായ കണ്ണുകൾ ഇന്ദ്രിയ സുഖമുള്ള കാഴ്ചകളാൽ ആകർഷിക്കപ്പെടുന്നു. കർമ്മേന്ദ്രിയങ്ങളും മറ്റുള്ളവയാൽ ആകർഷിക്കപ്പെടുന്നു. ഈ വിധത്തിൽ ഞാൻ തീർച്ചയായും അതിയായ വിഷമസ്ഥിതിയിലാണ്. അതാണ് ഭക്തനായിട്ടുള്ള പ്രഹ്ലാദ് മഹാരാജ് പറയുന്നതാണ് അല്ലെ. ഓരോരോ ഇന്ദ്രിയങ്ങളും ഒക്കെ ഈ ഭൗതിക ലോകത്തിൽ ആകർഷിക്കപ്പെട്ടിട്ടാണ് ഉള്ളത്. ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലൊക്കെ ആകർഷിക്കപ്പെട്ടിട്ടുള്ളതാണ് അല്ലെ. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ മോചനം വേണമെന്നാണ് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് സദാ മരണനദിയുടെ വൈതരണിയുടെ മറുകരയിൽ അതീന്ദ്രിയ സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നു. പക്ഷേ ഞങ്ങളുടെ കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനങ്ങൾ നിമിത്തം ഇക്കരെ ക്ലേശിച്ചുകൊണ്ടിരിക്കും. തീർച്ചയായും ഞങ്ങൾ ഈ നദിയിൽ വീണ് ജനന മരണങ്ങളുടെ വേദനകൾ ആവർത്തിച്ച് സഹിക്കുകയും ഭയാനകങ്ങളായ വസ്തുക്കൾ ഭക്ഷിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ദയവായി ഞങ്ങളെ വീക്ഷിക്കുകയും എന്നെ മാത്രമല്ല ക്ലേശിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ അഹേതുകമായ കാരുണ്യത്താൽ മോചിപ്പിച്ച് സംരക്ഷിക്കുകയും ചെയ്താൽ. ആണ് ഒരു പരിശുദ്ധ ഭക്തന്റെ പ്രാർത്ഥന അല്ലെ. ഭക്തപ്രഹ്ലാദൻ എന്താ പറയുന്നത്? എന്നെ മാത്രമല്ല ക്ലേശിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ അഹേതുകമായ കാരുണ്യത്താൽ മോചിപ്പിച്ച് സംരക്ഷിക്കുകയും ചെയ്താലും എന്ന് പറയും. എല്ലാവരെയും മോചിപ്പിക്കുവാനായിട്ട് പറയും അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിലുണ്ട് വാസുദേവദത്ത എന്ന് പറയുന്ന ഭക്തൻ. വാസുദേവദത്ത പറയുന്നു, എല്ലാവരുടെ പാപകർമ്മ ഫലങ്ങളും എനിക്ക് തന്നേക്കൂ, നിങ്ങൾ ഭഗവാൻ അവരെയൊക്കെ മോചിപ്പിക്കണമെന്ന്. ശ്രീ ചൈതന്യ മഹാപ്രഭു വേറെ ആർക്കും ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കില്ല, ഭക്തപ്രഹ്ലാദനല്ലാതെ. അങ്ങ് ഭക്തപ്രഹ്ലാദൻ തന്നെയാണ് വാസുദേവദത്തയെ കുറിച്ച്. അതേപോലെ തന്നെയാണ് ഇവിടെ ഭക്തപ്രഹ്ലാദൻ പറയുന്നത്, മറ്റുള്ള എല്ലാവരെയും മോചിപ്പിക്കുവാനായിട്ട് പറയുന്നു. എന്നെ മാത്രമല്ല, ഇങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ ക്ലേശിക്കുന്ന എല്ലാ ജീവാത്മാക്കളെയും അങ്ങയുടെ അഹേതുകമായിട്ടുള്ള കാരുണ്യം കാണിച്ചിട്ട് മോചിപ്പിക്കുന്നു. അല്ലയോ ഭഗവാനെ, സർവ്വലോകങ്ങളുടെയും യഥാർത്ഥ ആധ്യാത്മിക ഗുരുവെ, പ്രപഞ്ചഭരണം നിർവഹിക്കുന്ന അങ്ങേക്ക് അങ്ങയുടെ ഭക്തിത സേവനത്തിൽ മുഴുകിയിട്ടുള്ള പതീതാത്മാക്കളെ മോചിപ്പിക്കുന്നതിന് എന്താണ് വിഷമം? ക്ലേശിക്കുന്ന മനുഷ്യരാശിയുടെ മിത്രമാണ് അവിടുന്ന്. വിഡ്ഢികളോട് കരുണ കാട്ടേണ്ടത് മഹത് വ്യക്തികളുടെ ധർമ്മവുമാണ്. അതുകൊണ്ട് അങ്ങയുടെ സേവനങ്ങളിൽ മുഴുകി കഴിയുന്ന ഞങ്ങളെ പോലുള്ള വ്യക്തികളോട് അവിടുന്ന് അവിടുത്തെ അഹേതുകമായ കാരുണ്യം പ്രകടിപ്പിക്കുമെന്ന് ഞാൻ കരുതുന്നു. അവനോട് എന്താ പറയുന്നത്? പതീതരായിട്ടുള്ള എല്ലാവരും മോചിപ്പിക്കാൻ എന്താണ് വിഷമം എന്ന് പറയുന്നു. അവരെയൊക്കെ മോചിപ്പിക്കണം എന്ന് പറയുന്നു. അല്ലയോ മഹത് വ്യക്തികളിൽ ശ്രേഷ്ഠനായവനെ, ഞാൻ ഭൗതികാസിതത്തെ ഒട്ടും ഭയപ്പെടുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ എവിടെയാണെങ്കിലും അങ്ങയുടെ മഹിമാനങ്ങളെയും കർമ്മങ്ങളെയും കുറിച്ചുള്ള ചിന്തകളിൽ ലീനനായിരിക്കും. തങ്ങളുടെ കുടുംബങ്ങളെയും സമുദായങ്ങളെയും രാജ്യങ്ങളെയും സംരക്ഷിക്കുന്നതിന് വിപുലമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന വിഡ്ഢികളെയും കൊള്ളരുതാത്തവരെയും കുറിച്ച് മാത്രമേ എനിക്ക് ഉത്കണ്ഠയുള്ളൂ. അവരോടുള്ള സ്നേഹം കൊണ്ട് മാത്രം ഞാൻ ഉത്കണ്ഠ അനുകൂലനാണ്. എന്താണ്? മറ്റുള്ളവരെ കുറിച്ചിട്ടാണ് ഭക്തപ്രഹ്ലാദൻ ഉത്കണ്ഠപ്പെടുന്നത് എന്ന് പറയുന്നു. ഭഗവാനെ മറന്ന് മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് സദാസമയവും കഴിയുന്നവരെ കുറിച്ച് അല്ലെ, അവരെ കുറിച്ചിട്ടാണ് എനിക്ക് ഉത്കണ്ഠ എന്ന് ഭക്തപ്രഹ്ലാദൻ പ്രാർത്ഥിക്കുന്നത്. അല്ലയോ നരസിംഹദേവ, ഞാൻ മഹാവിശുദ്ധരായ ധാരാളം മഹർഷിമാരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം അവരുടെ മാത്രം മോചനത്തിൽ താല്പര്യമുള്ളവരാണ്. അവർ വൻ നഗരങ്ങളെയോ പട്ടണങ്ങളെയോ ശ്രദ്ധിക്കാതെ മൗനവ്രതത്തോടെ ധ്യാനിക്കുന്നതിന് ഹിമാലയത്തിലേക്കോ വനങ്ങളിലേക്കോ പോകുന്നു. മറ്റുള്ളവരെ മോചിപ്പിക്കുന്നതിൽ അവർ തൽപരരല്ല. എന്നാൽ എന്നെ സംബന്ധിച്ചോളം ഈ പാവം വിഡ്ഢികളെയും തെമ്മാടികളെയും ഒരു വശത്ത് ഉപേക്ഷിച്ചിട്ട് എന്റെ മാത്രം മോചനം ഞാൻ കാക്ഷിക്കുന്നില്ല. അങ്ങയുടെ പാദപങ്കജങ്ങളിൽ ശരണം പ്രാപിക്കാത്ത ഒരുവന് സന്തുഷ്ടനാകാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. ആകയാൽ അവരെ അങ്ങയുടെ പാദപങ്കജങ്ങളുടെ ശരണത്തിന് കീഴിൽ തിരികെ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കും. പ്രഹ്ലാദൻ എന്താ പറയുന്നത്? എനിക്ക് മാത്രം ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ട് പോയിട്ട് കാര്യമില്ല. പല മുനിമാരെയും ഋഷിമാരെയും ഒക്കെ കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഹിമാലയങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് മൗനവ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ട് അവരുടെ മാത്രം മോചനത്തിനായിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു അല്ലെ. എന്നാൽ ഭക്തന്മാര് അല്ലെ, പ്രഹ്ലാദ് മഹാരാജാവ് എന്താണ്? മറ്റുള്ള എല്ലാവരുടെയും മോചനം ആഗ്രഹിക്കുന്നു അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു, നമ്മുടെ ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരും അതുപോലെ തന്നെയായിരുന്നു അല്ലെ. വൃന്ദാവനത്തിലെ രാധാ ദാമോദർ മന്ദിരത്തില് അവിടെ സുഖമായിട്ട് സന്തോഷത്തോടെ അദ്ദേഹത്തിന് മാത്രം മോചനം കാംക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ഭക്തി സേവനങ്ങൾ ചെയ്യാം അല്ലെ. എന്നാൽ ആ വൃന്ദാവനം വിട്ടിട്ട് 70-ാമത്തെ വയസ്സിലും വിദേശങ്ങളിലൊക്കെ പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിച്ച് എല്ലാവരെയും ഭക്തന്മാരാക്കുന്ന ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളോടും ദയ കാണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്
അവരോടൊക്കെ ദയ കാണിച്ചു അല്ലെ, അവരൊക്കെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവന്നു അല്ലെ. അത്രയും 4 യമനിയമങ്ങളും തെറ്റിച്ചുകൊണ്ട് അത്രയും എന്താ പറയാ നികൃഷ്ടമായിട്ടുള്ള ജീവിതം നയിക്കുന്ന, അത്രയും കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നവരെയൊക്കെയാണ് പ്രഭുപാദർ രക്ഷിച്ചു കൊണ്ടുവന്നിട്ട് കൃഷ്ണാവബോധത്തിലുള്ള ഭക്തന്മാരാക്കി മാറ്റിയിട്ടുള്ളത് അല്ലെ. ഇത് ആരാണ്? ഭക്തപ്രഹ്ലാദന്റെ ആ കാലടികളാണ് അല്ലെ. അപ്പോ അതല്ല അല്ലെ, സ്വന്തം എന്താ പറയാ രക്ഷപ്പെട്ടു പോവുക മാത്രമല്ല, നമ്മൾ അതുപോലെയാണ് ചെയ്യേണ്ടത് അല്ലെ. നമ്മൾ മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുക, അവരെയും കൊണ്ട് മാല ജപിപ്പിക്കുക, അവരെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരിക, അവരെയും സത്സംഗങ്ങളിലൊക്കെ പങ്കെടുപ്പിക്കുക. അപ്പോൾ അവരോടും ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളും ദയ കാണിക്കും. അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം എന്ന് പറയുന്നത്. പല ഉപകാരങ്ങളും ചെയ്യും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ലേ, എന്നാൽ ശരിയായിട്ടുള്ള ഉപകാരം എന്ന് പറയുന്നത് അവർക്കും കൃഷ്ണാബോധം നൽകുക, അവരെയും ഭഗവാന്റെ ഭക്തന്മാരാക്കി മാറ്റുക എന്നുള്ളതാണ്. അവിടെ പ്രഭുപാദർ പറയുന്നു, ഇതാണ് ഒരു വൈഷ്ണവന്റെ അഥവാ പരിശുദ്ധ ഭക്തന്റെ തീരുമാനം. ഭൗതിക ലോകത്തിൽ തുടരേണ്ടി വന്നാലും കൃഷ്ണാബോധത്തിൽ നിലകൊള്ളുന്നതിനാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രശ്നമില്ല. കൃഷ്ണാബോധമുള്ള വ്യക്തി നരകത്തിൽ പോയാലും അവിടെയും അവൻ സന്തോഷവാനായിരിക്കും. അതുകൊണ്ട് ഭക്തപ്രഹ്ലാദൻ പറഞ്ഞു, നൈവോദിജേ പര ദുരത്തിയ വൈതരണ്യ, അല്ലയോ ശ്രേഷ്ഠന്മാരിൽ ഉത്തമനെ, ഭൗതിക അസ്തിത്വത്തിന് ഞാൻ അല്പം പോലും ഭയപ്പെടുന്നില്ല. പരിശുദ്ധ ഭക്തൻ ജീവിതത്തിന്റെ ഒരവസ്ഥയിലും അസന്തുഷ്ടനാകുന്നില്ല. അപ്പൊ മറ്റുള്ളവരെ കുറിച്ചിട്ടാണ് ഇവിടെ ഭക്തപ്രഹ്ലാദന് വിഷമം അല്ലെ. അവരല്ലേ ഇവിടെ ഭൗതിക ലോകത്തിൽ തന്നെ കഴിയുന്നു, ഭഗവാനെ മറന്നു അല്ലെ. അവരൊക്കെ രക്ഷപ്പെടുത്തണം, മോചിപ്പിക്കണം. ലൈംഗിക ജീവിതത്തെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ മാറ്റാൻ ഇരു കൈകൾ കൊണ്ടും ചൊറിയുന്നതിനോട് താരതമ്യം ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ചൊറിയുമ്പോൾ ലഭിക്കുന്ന സുഖമാണ് സുഖത്തിന്റെ ഏറ്റവും ഉയർന്ന തലമെന്ന് ആധ്യാത്മിക ജ്ഞാനമില്ലാത്ത ഗൃഹസ്ഥർ എന്ന് വിളിക്കപ്പെടുന്ന ഗൃഹമേധികൾ കരുതുന്നു. വാസ്തവത്തിൽ അത് ദുഃഖത്തിന്റെ ഉറവിടമാണെങ്കിലും കൃപണന്മാർ ആവർത്തിച്ചുള്ള ഇന്ദ്രിയാസ്വാദനം കൊണ്ടും സംതൃപ്തന. എന്നാൽ ഈ ചൊറിച്ചിൽ സഹിക്കാൻ കഴിയുന്ന വിവേകികളായ ധീരന്മാർ കൃപണന്മാർ അനുഭവിക്കുന്ന ക്ലേശങ്ങൾക്ക് വിഷയീഭവിക്കുന്നു അല്ലെ. ഗൃഹമേധികളും ഉണ്ട് അല്ലെ. ഗൃഹമേധികള് ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ആസ്വാദനമൊക്കെ അല്ലെ, അതിനെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നത് ശരീരത്തിന് ഉണ്ടാകുന്ന ചൊറിയുമ്പോഴേ കുറച്ച് സുഖം പറ്റും അല്ലെ. ചൊറിഞ്ഞാകുമ്പോഴേ അവിടെ തൊലിയൊക്കെ പൊട്ടി ബ്ലഡ് വരും. അല്ലയോ ഭഗവാനെ, മോക്ഷത്തിന്റെ പാതയിൽ അനുഷ്ഠിക്കേണ്ട 10 നിർദ്ദിഷ്ട ചിട്ടകളുണ്ട്. മൗനം പാലിക്കുക, ആരോടും ഉരിയാതിരിക്കുക, മൗനം പാലിക്കുക, ആരോടും ഉരിയാടാതിരിക്കുക, വ്രതങ്ങൾ അനുഷ്ഠിക്കുക, എല്ലാ വൈദിക ജ്ഞാനങ്ങളും ശേഖരിക്കുക, തപസ് അനുഷ്ഠിക്കുക, വേദങ്ങളും ഇതര വൈദിക സാഹിത്യങ്ങളും പഠിക്കുക, വർണ്ണാശ്രമ ധർമ്മം പാലിക്കുക, ശാസ്ത്രങ്ങൾ വിശകലനം ചെയ്യുക, ഏകാന്തതയിൽ വസിക്കുക, മന്ത്രങ്ങൾ നിശബ്ദം ഉരുവിടുക, ധ്യാനത്തിൽ നിമഗ്നരാവുക. ഇന്ദ്രിയങ്ങളെ കീഴടക്കാത്തവർക്ക് ഈ മോശമാർഗങ്ങളെല്ലാം ജീവിതോപാധിക്കുള്ള തൊഴിൽപരമായ പരിശീലനങ്ങൾ മാത്രമാണ്. അത്തരം വ്യക്തികൾ മിഥ്യാഹങ്കാരാകുന്നതിൽ ഈ പ്രക്രിയക്ക് വിജയിക്കാനിടയില്ല. വിശ്വാവിഷ്കാരം ഭഗവത് ശക്തി വിശേഷമാകിയാൽ വിശ്വാവിഷ്കാരത്തിലെ കാരണവും ഫലവും ഭഗവാന്റേത് തന്നെയെന്ന് ആധികാരിക വൈദിക ജ്ഞാനത്തിലൂടെ ഒരുവന് കാണാൻ കഴിയും. കാരണവും ഫലവും ഭഗവാന്റെ ശക്തിയല്ലാതെ മറ്റൊന്നുമല്ല. അതിനാൽ അലയോ ഭഗവാനെ, വിറകിൽ അഗ്നി വ്യാപിച്ചിരിക്കുന്നതും എങ്ങനെയാണോ വിവേകിയായ ഒരു മനുഷ്യൻ മനസ്സിലാക്കുന്നത് പോലെ അങ്ങെങ്ങനെയാണ് കാരണവും ഫലവുമാകുന്നതും ഭക്തി സേവനത്തിൽ മുഴുകുന്നവർ മനസ്സിലാക്കുന്നു. അലയോ ഭഗവാനെ, അവിടുന്ന് വാസ്തവത്തിൽ വായുവും ഭൂമിയും അഗ്നിയും ആകാശവും ജലവുമാകുന്നു. ഇന്ദ്രിയ സംവേദന വസ്തുക്കളും ജീവവായുക്കളും പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും അവബോധവും നിത്യാഹങ്കാരവും അങ്ങാകുന്നു. സ്ഥൂലവും സൂക്ഷ്മവുമായ സർവവും അങ്ങ് തന്നെയാകുന്നു. ഭൗതിക ഘടകങ്ങളും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ആവിഷ്കരിക്കാൻ കഴിയുന്നതെല്ലാം അവിടുന്നല്ലാതെ മറ്റൊന്നുമല്ല. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ നിയന്ത്രിക്കുന്ന അതിദേവന്മാർക്കോ പഞ്ചഭൂതങ്ങൾക്കോ മനസ്സിനോ ദേവന്മാർക്കോ മനുഷ്യർക്കോ അങ്ങയുടെ ഭഗവത് പദം മനസ്സിലാക്കാൻ കഴിയുകയില്ല. എന്തുകൊണ്ടെന്നല്ല, അവരെല്ലാം ജനനത്തിനും നാശത്തിനും വിഷയീഭവിക്കുന്നവരാണ്. ഇത് പരിഗണിച്ച് ആധ്യാത്മികമായി പുരോഗതി ആർജിച്ചവർ ഭക്തിത സേവനം സ്വീകരിക്കുന്നു. അത്തരം വിവേകികളായവർ വൈദിക പഠനത്തിന് വേണ്ടി ക്ലേശിക്കാറില്ല. പകരം അവർ പ്രായോഗികമായി ഭക്തിത സേവനത്തിൽ വ്യാപൃതരാകുന്നു. സ്തുതിക്കപ്പെടേണ്ടവരിൽ ഉത്തമനായ അലയോ ഭഗവാനെ, അങ്ങേക്ക് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേക്ക് 6 വിധത്തിലുള്ള ഭക്തിത സേവനങ്ങൾ, പ്രാർത്ഥനകൾ അർപ്പിക്കുക, സർവകർമ്മങ്ങളുടെയും ഫലങ്ങൾ സമർപ്പിക്കുക, അങ്ങേ ആരാധിക്കുക, അങ്ങേക്ക് വേണ്ടി പ്രവർത്തിക്കുക,
എല്ലായ്പ്പോഴും അങ്ങയുടെ പാദം അങ്ങ് നിങ്ങൾ സ്മരിക്കുക, അങ്ങയുടെ മഹിമാനങ്ങൾ ശ്രദ്ധിക്കുക. അത് അനുഷ്ഠിക്കാതെ പരമഹംസർക്ക് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടുള്ളത് എന്തോ അത് ആർക്കാണ് നേടാൻ കഴിയുക? ഭക്തിയുത സേവനങ്ങൾ ചെയ്യാതെ ആർക്കാണ് അങ്ങയെ നേടാനായിട്ട് സാധിക്കുക എന്ന് പറയും. ശ്രീനാരദ ഉവാച താവത് വർണ്ണിതോ ഗുണോ ഭക്ത്യാ ഭക്തേന നിർഗുണഃ പ്രഹ്ലാദം പ്രണതം പ്രീതോ യഥാ മന്യൂരഭാഷതേ. മാമുനി നാരദൻ പറഞ്ഞു, നരസിംഹദേവൻ ഭക്തപ്രഹ്ലാദനാൽ അതീന്ദ്രിയ തലത്തിൽ നിന്നുള്ള പ്രാർത്ഥനകളാൽ ശാന്തനാക്കപ്പെട്ടു. തനിക്ക് സാദര പ്രണാമങ്ങൾ അർപ്പിച്ച പ്രഹ്ലാദനോട് വളരെ കനിവുണ്ടായ ഭഗവാൻ കോപം പിടിഞ്ഞ് സംസാരിക്കാൻ തുടങ്ങി. ശ്രീ ഭഗവാനുവാച പ്രഹ്ലാദഭദ്രഭദ്രം തേ പ്രീതോഹം തേ അസുരോത്തമാ വരം വരം വൃണീഷാഭിമതം കാമഭൂമോ അസ്പൃഹം നൃണാം. ഭഗവാൻ പറഞ്ഞു, അസുരകുല ശ്രേഷ്ഠനായ പ്രിയപ്പെട്ട പ്രഹ്ലാദ, നിനക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഭവിക്കട്ടെ. ഞാൻ നിന്നിൽ വളരെയധികം സംപ്രീതനായിരിക്കുന്നു. എല്ലാ ജീവികളുടെയും അഭിലാഷങ്ങൾ സഫലീകരിക്കുന്നു എന്നത് എന്റെ ലീലയാണ്. ആയതിനാൽ നിന്റെ ഏതാഗ്രഹവും സഫലമാക്കാൻ എന്നോട് വരം ചോദിച്ചു കൊള്ളുക. എന്റെ പ്രിയപ്പെട്ട പ്രഹ്ലാദ, നീ ദീർഘായുഷ്മാനായി ഭവിക്കട്ടെ. എന്നെ പ്രീണിപ്പിക്കാതെ ആർക്കും എന്നെ മനസ്സിലാക്കാൻ കഴിയുകയില്ല. എന്നെ പ്രീതിപ്പെടുത്താതെ ആർക്കും എന്നെ മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ എന്നെ ദർശിക്കുകയോ പ്രീതിപ്പെടുത്തുകയോ ചെയ്ത ഒരുവന് പിന്നീട് ഒരിക്കലും അവന്റെ സംതൃപ്തിക്ക് വേണ്ടി ദുഃഖിക്കേണ്ടി വരില്ല. എന്റെ പ്രിയപ്പെട്ട പ്രഹ്ലാദ, നീ വളരെ ഭാഗ്യവാനാണ്. എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാൻ കഴിയുന്ന ഏക വ്യക്തി ഞാനാകിയാൽ വിവേകികളും ഉത്കൃഷ്ടമായവരും വിവിധ ആധ്യാത്മിക രസങ്ങളിലൂടെ എല്ലാ രീതികളിലും എന്നെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന് നീ ദയവായി അറിയുക. ശ്രീ നാരദ വാച ഏവം പ്രലോഭ്യമാനോപി വരതേർലോക പ്രലോഭനൈ ഏകാന്തിത്വാത് ഭഗവതി നൈച താനസുമോ സുരോത്തമഃ. നാരദമുനി പറഞ്ഞു, പ്രഹ്ലാദൻ എപ്പോഴും ഭൗതിക സുഖം കാക്ഷിച്ചിരുന്ന അസുരന്മാരുടെ കുടുംബത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയായിരുന്നു. എന്നിരുന്നാലും ഭഗവാൻ ഭൗതിക സുഖത്തിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും വാഗ്ദാനം ചെയ്തിട്ടും കലർപ്പറ്റ കൃഷ്ണാബോധത്തിലായിരുന്ന അദ്ദേഹം ഇന്ദ്രിയ ആസ്വാദനത്തിലുള്ള ഒരു ഭൗതിക നേട്ടവും ആഗ്രഹിച്ചില്ല. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ചു. പ്രഹ്ലാദനെയും ധ്രുവനെയും പോലുള്ള പരിശുദ്ധ ഭക്തന്മാർ ഭക്തിയുത സേവനത്തിന്റെ ഒരു തലത്തിലും യാതൊരു വിധത്തിലുള്ള ഭൗതിക നേട്ടവും കാക്ഷിക്കുകയില്ല. ഭഗവാൻ ധ്രുവ മഹാരാജാവിന്റെ മുന്നിൽ പ്രത്യക്ഷനായപ്പോൾ ഭഗവാനിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഭൗതിക നേട്ടം ധ്രുവൻ ആഗ്രഹിച്ചില്ല. സ്വാമിൻ കൃതാർത്ഥോസ്മി വരം ന യാചി. ഒരു പരിശുദ്ധ ഭക്തൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഭഗവാനിൽ നിന്നും എന്തെങ്കിലും ഭൗതിക നേട്ടം ആവശ്യപ്പെടാൻ കഴിയുമായിരുന്നില്ല. ഇക്കാര്യത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു നമ്മളെ എങ്ങനെ ഉപദേശിച്ചിട്ടുണ്ട്? ന ധനം ന ജനം ന സുന്ദരിയും കവിതാം ച ന ധനം ന ജനം ന സുന്ദരിയും കവിതാം വാം ജഗദീശ കാമയെ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തിർ അഹേതു ഗീതോ. അല്ലയോ ഭഗവാനെ, ജഗദീശ, സമ്പത്തോ ജനസമ്മതിയോ സൗന്ദര്യമോ നേടുന്നതിനുള്ള അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. അങ്ങയെ സേവിക്കുക എന്നതാണ് എൻ്റെ ഏക ആഗ്രഹം. ദയവായി എന്നെ അങ്ങയുടെ ദാസന്റെ സേവനത്തിൽ നിയോഗിച്ചാലും എന്ന് പറഞ്ഞു. അല്ലെ, എത്ര ജന്മങ്ങൾ ഉണ്ടായാലും അങ്ങയുടെ ഭക്തനായി തീർന്നാൽ മതി എന്ന് പറഞ്ഞു. അല്ലെ, ഇത്രയുമാണ് ഭക്തപ്രഹ്ലാദന്റെ പ്രാർത്ഥനകളിൽ. ധാരാളമുണ്ട്. ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധം ധാരാളം ഭാഗങ്ങൾ ഭക്തപ്രഹ്ലാദൻ നരസിംഹ ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറയുന്നതാണ്. നമ്മുടെ സമയക്കുറവ് കുറച്ച് ഭാഗങ്ങൾ എടുത്ത് പ്രധാനപ്പെട്ടതുണ്ട്. ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധത്തിലെ പ്രഹ്ലാദൻ നരസിംഹ ഭഗവാനെ പ്രാർത്ഥനകളാൽ ശാന്തരാക്കുന്ന എന്ന 9-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കും. ശ്രീമദ് ഭാഗവതം की जय, नरसिंहदेव भगवान की जय, भक्त प्रहलाद की जय. ഹരേ കൃഷ്ണ. പിന്നെ നമുക്ക് നരസിംഹ കവച സ്തോത്രം ചൊല്ലാൻ നമുക്ക് ഗുരു മഹാരാജിന് വേണ്ടിയിട്ട്, ഗുരു മഹാരാജിന്റെ ആ ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഇത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുള്ളതാണ്. കുറച്ച് ചെറുതായിരിക്കും, നിങ്ങൾ കാണുന്നില്ലെങ്കിൽ പറയണം.
3 പേജ് ഉണ്ട്. ഓക്കെ, എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നില്ല എന്നായിരുന്നു എല്ലാവരും. അതുകൊണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ മാതാജി? കാണാൻ പറ്റുന്നുണ്ട് പ്രഭു. ഓക്കെ, കുറച്ച് ബ്ലർ ആയി പോയി തോന്നണം. ഓക്കെ ഓക്കെ ശരി. ഓക്കെ, അപ്പൊ എല്ലാവരും അൺമ്യൂട്ട് ചെയ്യുന്നില്ല. കുറച്ച് സ്ലോലി ചൊല്ലാം. എല്ലാവരും അതിന്റെ കൂടെ തന്നെ അവിടുന്ന് ചൊല്ലിയാൽ മതി നിങ്ങളൊക്കെ കേട്ടോ. എല്ലാവരും നമുക്ക് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ചും ഗുരുമഹാരാജിന് വേണ്ടിയിട്ട്, പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഭക്തിത സേവനത്തിന് ഉള്ള തടസ്സങ്ങളൊക്കെ മാറ്റാനായിട്ട് കേട്ടോ. ഓക്കെ, സിംഹ കവചം വശേ പ്രഹ്ലാദേനോദിതം പുരാ സർവരക്ഷകരം പുണ്യം സർവോപദ്രവനാശനം സർവസമ്പത്കരം ചൈവ സർവമോക്ഷപ്രദായകം ത്വാ നരസിംഹദേവേശം ഹേമസിംഹാസനസ്ഥിതം ൃതാസ്യം ത്രിനയനം ശരദോഷമപ്രഭം ലക്ഷ്മ്യാലിംഗിതവാമാങ്കം വിഭൂതിഭിരുപാക്ഷിതം കോമളാംഗം സ്വർണകുണ്ടലശോഭിതം ശ്രിയാ സുശോഭിതോ രസ്കം രത്നകേയൂരമുദ്രിതം വിരാജിതപദ കൃഷ്ണ സോറി സപ്തകാഞ്ചന സംഘാശം പീത നിർമ്മല വാസസം ഇന്ദ്രാരീശ്വരമൗലിസ്ഥം വിരാജിത പദവൃന്ദം ശംഖചക്രാദിവേദിഭിഃ കമലസംവാസം കവചം പടി ശിരപാദോ ലോകരക്ഷാർത്ഥസംഭവ സർവഗോപീശംഭവ ദശദൂതനി സൂര്യാഗ്നിലോചന ഹൃദിം മേ പാദനഹരി മുനിവര്യസ്തുതി പ്രിയ മുഖം ലക്ഷ്മീ മുഖപ്രിയ സർവവിദ്യാധിപപാദോ പ്രഹ്ലാദവന്ദിതേ കണ്ഠം കരോമേ ദേവവരദോ നരസിംഹപാദ സർവദാ ഹൃദയം സദൃശ്യ നിവാസം പാദമേ ഹരി. മദ്യം പാദു ഹിരണ്യാക്ഷ വർഷകുഷീ വിധാരണം നാഭിമേ പാദം ഹരി സ്വനാഭി ബ്രഹ്മ സംസ്തുത ബ്രഹ്മാണ്ഡ കോടയ കട്യം വിശ്വാസം പാദമേ കടി ഗുഹ്യം മേ പാദമുഖ്യാന മന്ത്രാണാം ഗുഹ്യരൂപദൃ ഗുരു മനോഭാവ പാദു ജാനോണി നരരൂപദൃ ജംഘേ പാദായോ സുനകേസരി സുരരാജപ്രദ പാദു പാദോ മേ ഈശ്വര സഹസ്രശീർഷ പുരുഷ പാദമേ സർവശാസ്ത്രനോ മനോഗ്രപൂർവദ പാദു മഹാവീരാഗ്രജോമിത മഹാവിഷ്ണു ദക്ഷിണേതു മഹാജാനസ്തു നൈര്യത പശ്ചിമേ പാദ സർവേഷു ദിശി മേ സർവതോമുഖ നരസിംഹ പാദവായവ്യ സൗമ്യാഭൂഷണ വിഗ്രഹ ഈശാനം പാദു ഭദ്രോ മേ സർവമംഗളദായക സംസാര ഭയദ പാദു മൃത്യോർമൃത്യോർകേസരി ഇദം നരസിംഹ കവചം പ്രഹ്ലാദ മുഖമണ്ഡിതം
ഭക്തിമാനെ പടേ നിത്യം സർവപാപൈ പ്രമുച്യത്തെ പുത്രവാൻ ധനവാൻ ലോകേ ദീർഘായുരുപയാ കാമയതേ കാമോ തം തം പ്രാപ്നോത്യ സംശയം സർവത്ര ജയമാപ്നോതി സർവത്ര വിജയീ ഭവേത് ഭൂമ്യന്തരീക്ഷതി ജ്ഞാനം ഗൃഹാണാം വിനിവാരണം ഘോരക സംഭൂത വിഷാഭാരണം പരം ബ്രഹ്മരക്ഷണം ഗുരും സാരണ ദേവാപത്രേവ കവചം ലിഖിതം ശുഭം കരമൂലേ ധൃതം യേന സിദ്ധേയു കർമ്മസിദ്ധയ ദേവാസുര മനുഷ്യേഷു സംസ്വയമേയ ജയം ലഭേ ഏകസന്ധ്യം ത്രിസന്ധ്യം വാ എപ്പടേതോ നര സർവമംഗളമാംഗല്യം മുക്തിം ച വിന്ദതി താദൃശുദ്ധി സഹസ്രാണി പടേ ശുദ്ധാത്മനാം നൃണം കവചസ്യാസ്യ മന്ത്രസ്യ മന്ദസ്മൃതി പ്രജായതി അനേന മന്ത്രരാജേന കൃത്വാ ഭസ്മാഭിമന്ത്രണം തിലകം വിന്യസേതേസ്തു തസ്യ ഗ്രഹഭയം ഹരെ ത്രിവാരം ജപമാനസ്തു ദത്തം വാരാഭിമന്ത്രജ സിംഹാധ്യാനമാചരെ തസ്യ രോഗ പ്രണശന്തി ഏജസ്യ പുഷ്യസംഭവ കിമത്ര ബഹുനോക്കേന സിംഹാസദൃശോ ഭവേത് മനസാ ചിന്തിതം യത്തു സജ്ഞോത്യ സംശയം ഗർജന്തം ഗർജയന്തം നിജഭുജപടലം സ്ഫോടയന്തം അടന്തം ദീപന്തം താപയന്തം വിദിജം ക്ഷേപയന്തം ശിബന്തം ക്രന്ദന്തം രോഷയന്തം ദിശി ദിശി സതതം സംഹരന്തം വരന്തം ഭീഷന്തം ഗൃണയന്തം കരനികരശരൈ ദിവ്യസിംഹം നമാമി ശ്രീ ബ്രഹ്മാണ്ഡ പുരാണേ പ്രഹ്ലാദോക്തം ശ്രീ നരസിംഹ കവചം സമ്പൂർണം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കൊക്കെ 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം. നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കണം ഗുരു മഹാരാജിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ പ്രഭുജി. ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് അത്രയും എന്താ പറയാ നരസിംഹ ഭഗവാന്റെ കാരുണ്യം കൂടുതലായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോ പ്രത്യേകിച്ചും ഗുരു മഹാരാജിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക അല്ലെ. നമ്മുടെ എല്ലാവരുടെ പാപങ്ങളും നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ഭക്തപ്രഹ്ലാദനും അതുപോലെ തന്നെ വാസുദേവദത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ എല്ലാവരുടെ പാപങ്ങളും എനിക്ക് തരൂ, അവരെയൊക്കെ മോചിപ്പിക്കൂ എന്ന് പറയുന്നത് തന്നെയാണ് ഗുരു മഹാരാജ്. അപ്പൊ ഗുരു മഹാരാജ് എങ്ങനെ എന്താ പറയാ നമുക്കിങ്ങനെ ഗുരു മഹാരാജിന് വിഷമങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവർ ചെയ്യുന്ന പാപങ്ങളൊക്കെ ഗുരു മഹാരാജ് ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഗുരു മഹാരാജ് ഇങ്ങനെ വിഷമങ്ങളൊക്കെ വരുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങനെയെങ്കിലും ഭക്തന്മാര് കൂടുതൽ ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യാൻ, ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ടാണ്. അപ്പോ അങ്ങനെയെങ്കിലും കുറച്ചും കൂടി എന്താ പറയാ, നമുക്കറിയാം ആത്മീയ ഗുരുക്കന്മാരൊക്കെ ഭഗവാന്റെ പ്രതിനിധികളൊക്കെയാണ് അല്ലെ. അവരുടേത് നമ്മുടെ പോലുള്ള ബദ്ധജീവാത്മാക്കളായിട്ടുള്ള നമ്മളെ പോലുള്ളവരല്ല. അവരൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ് അല്ലെ. നമുക്ക് കാണുമ്പോൾ അവരൊക്കെ എന്താ പറയാ വിഷമിക്കുന്നതായിട്ടും വയ്യാതായിട്ടും കാണാം. എന്നാൽ അത് നമ്മുടെ ഭക്തിത സേവനം കൂടുതലായിട്ട് നമ്മൾ ആത്മാർത്ഥതയോടെ ഭക്തി ചെയ്യാനും ഭഗവാന്റെ നാമം ജപിക്കുവാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ലീലയാണ്. അപ്പോ നമുക്കറിയാം ഗുരു മഹാരാജ് കുറെ വർഷം 2008 സ്ട്രോക്ക്. എത്രയോ വർഷങ്ങളായി ഇപ്പം വീൽ ചെയർ അല്ലെ. 2008 മുതൽ 16 വർഷങ്ങളായി വീൽ ചെയറിൽ സഞ്ചരിച്ചുകൊണ്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്ന എല്ലായിടത്തും അല്ലെ എല്ലാവരോടും കാരുണ്യം കാണിക്കും. അപ്പൊ ആ ഗുരു മഹാരാജിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക ഭക്തനായിട്ട്.
കൂടുതലായിട്ട് എന്താ പറയാ നാമം ജപിക്കുക. അതുപോലെ നരസിംഹ കവചം ഓരോ ഭക്തന്മാരൊക്കെ 108 പ്രാവശ്യമൊക്കെ നരസിംഹ കവചം ഗുരുമഹാരാജിന് വേണ്ടി 108 തവണ ഹരേ കൃഷ്ണ മാമന്തല നരസിംഹ കവചം. അതുപോലെ തന്നെ ധന്വന്തരി ഭഗവാനെ പൂജകളൊക്കെ സമർപ്പിക്കും, ധന്വന്തരി മന്ത്രമൊക്കെ ജപിക്കും. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഭക്തിത സേവനങ്ങൾ നമുക്കും ചെയ്യാം. ആ ചെയ്യുന്ന ഭക്തിത സേവനങ്ങളൊക്കെ ഗുരുമഹാരാജനായിട്ട് സമർപ്പിക്കുക, ഭഗവാനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ ഗുരുവിനെ എല്ലാവിധ ആരോഗ്യവും എല്ലാം ശക്തിയും ഒക്കെ കൊടുത്തിട്ട് കൂടുതൽ ഇനിയും എല്ലാ ഭക്തന്മാർക്കും കാരുണ്യം നൽകാനായിട്ട് പ്രഭുപാദരുടെ ആഗ്രഹമാണ് TOVP അല്ലെ, ഏറ്റവും ഭഗവാന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ക്ഷേത്രം നിർമ്മിക്കുക എന്നത് അല്ലെ. അത് പൂർത്തീകരിക്കാൻ അതിന്റെ എല്ലാ പൂർത്തീകരണത്തിനും ഒക്കെ ഗുരുമഹാരാജിന് അത് കഴിയാനായിട്ട് നമ്മളൊക്കെ പ്രാർത്ഥിക്കുക. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഭക്തിയുടെ സേവനത്തിൽ ഭക്തിയിൽ ഉയരാനായിട്ടും എല്ലാവർക്കും നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഓക്കെ. അപ്പൊ വൈകിട്ട് ടെമ്പിളിലെ അഭിഷേകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതൊക്കെ ഓൺലൈനിൽ കാണാം. ഓക്കെ.